ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ക്ലാസ് തുടങ്ങാം കേട്ടോ. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. കാണാൻ സാധിക്കുന്നില്ലേ? ഉണ്ട് മാതാജി. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ. നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമധാരിണി. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദിശധാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നമ്മൾ 56-ാമത്തെ ശ്ലോകത്തിലാണ് ഇരിക്കുന്നത് അല്ലെ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ 55 ശ്ലോകങ്ങൾ 18-ാമത്തെ അധ്യായത്തില് 55-ാമത്തെ ശ്ലോകത്തിൽ എന്താണ് പറഞ്ഞത്? ഭക്തിയുടെ സേവനത്തിൽ കൂടി മാത്രമാണ് ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് കഴിയുള്ളൂ എന്നാണ് പറഞ്ഞത് അല്ലെ. അതുപോലെ തന്നെ എന്താ പറയുന്നത്? നമ്മൾക്കപ്പോൾ എന്ത് ലഭിക്കും? ഭഗവത് ധാമത്തിലേക്കുള്ള ഒരു പ്രവേശനം ലഭിക്കും. പക്ഷെ യഥാർത്ഥത്തില് നമ്മളുടെ യഥാർത്ഥ ലൈഫ് തുടങ്ങുന്നത്, ഇത് ആക്ച്വലി വന്നു കഴിഞ്ഞാൽ ഒരു സ്വപ്നം പോലെ എന്നൊക്കെ പറയില്ലേ, ഇല്യൂഷൻ. ഇത് യഥാർത്ഥത്തിലുള്ളതല്ല. ഈ ശരീരം നമ്മുടെ യഥാർത്ഥമല്ല, അതെല്ലാം നശിച്ചു പോകുന്നതാണ് അല്ലെ. നമ്മുടെ യഥാർത്ഥ ജീവിതം എന്ന് പറയുന്നത് എന്താണ്? ഈ ജനനമോ മരണമോ വാർദ്ധക്യമോ ഒന്നും ഇല്ലാത്ത ഒരു എന്താണ് ശാശ്വതമായിട്ടുള്ള ഒരു ലൈഫാണ് നമ്മുടെ യഥാർത്ഥ ലൈഫ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് 15-ാമത്തെ അധ്യായത്തിൽ എന്ത് പറഞ്ഞത്? ഊർധമൂലമതശാഖം. ഈ ഭൗതിക വൃക്ഷം എന്ന് പറയുന്നത് ആധ്യാത്മിക ലോകമാകുന്ന വൃക്ഷത്തിന്റെ ഒരു നിഴൽ മാതിരിയാണ്. എവിടെയാണ് നിഴലുണ്ടാവുക? ഇരുട്ടുള്ളിടത്താണ് അല്ലെ. ഒന്ന് ആലോചിച്ച് നോക്കൂ. വെളിച്ചത്തിനെ ബ്ലോക്ക് ചെയ്യുന്ന സമയത്താണ് നമ്മൾക്ക് നിഴൽ വരുന്നത് അല്ലെ. നമ്മുടെ ഒരു പ്രതിബിംബമാണെന്നുണ്ടെങ്കിലും ഒരു കണ്ണാടിയിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മളുടെ റിഫ്ലക്ഷൻ എങ്ങനെയാണ് കാണുന്നത്? നമ്മളെ തന്നെ നമുക്ക് കാണാൻ പറ്റും അല്ലെ കണ്ണാടിയിൽ. അതെന്തുകൊണ്ടാണ്? അവിടെ പോകുന്ന ആ പ്രകാശകിരണങ്ങൾ തിരിച്ചു വരുന്നത് കൊണ്ടാണ് നമ്മളുടെ മുഖം അവിടെ നമുക്ക് കാണാൻ വരുന്നത്. എന്നാൽ ഒരു ഒരു പ്ലെയിൻ ഗ്ലാസ് ആണെങ്കിലോ അത് അങ്ങനെ തന്നെ കാണും. നമ്മുടെ മുഖം നമ്മൾക്ക് അതിൽ കാണാൻ പറ്റും, പ്ലെയിൻ ഗ്ലാസ്സിൽ കാണാൻ പറ്റില്ല അല്ലെ. അപ്പൊ അതാണ് നമ്മൾ സാധാരണ മിറർ എന്ന് പറയുമ്പോൾ അതിന് പിന്നില് ആ ഒരു മെർക്കുറി കോട്ടിംഗ് മാതിരി കൊടുത്തിട്ടുള്ളത് കൊണ്ട് അവിടെ വരുന്ന സൺറൈസ് അത് തിരിച്ചു പോവുകയാണ് അവിടെ ബ്ലോക്ക് ആയിട്ട്. അപ്പൊ ഒരു ബ്ലോക്ക് വരുമ്പോഴാണ് നമ്മൾക്ക് എന്ത് വരുന്നത്? ഒരു റിഫ്ലക്ഷൻ ആയാലും നമുക്കൊരു ഷാഡോ എന്നുള്ള മാതിരി വരുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ നമ്മുടെ ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ആധ്യാത്മിക ലോകത്തിന്റെ ഒരു റിഫ്ലക്ഷൻ. അവിടെ ആ ഒരു മഹത്തത്വം എന്ന് പറഞ്ഞുള്ള ഒരു ഇട്ട് അതിനെ ബ്ലോക്ക് ചെയ്യാണ് അല്ലെ. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു നിഴൽ മാതിരിയുള്ള ഒരു ലോകം ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്നത് എന്നുള്ള മാതിരിയാണ് നമ്മൾ 15-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞത് അല്ലെ. അപ്പൊ ശരി, യഥാർത്ഥ ലൈഫ് നമുക്ക് തുടങ്ങുന്നത് എവിടെയാണ്? ആത്മീയ ലോകത്തിലാണ്. അപ്പൊ ആത്മീയ ലോകത്തിൽ പോകുമ്പോൾ അപ്പൊ നമ്മൾ വിചാരിക്കും, ഇപ്പൊ നമ്മൾ ഹരേകൃഷ്ണ രാവിലെ എഴുന്നേറ്റ് ഞാൻ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുന്നു, ഭഗവാന്റെ സേവകൾ ചെയ്യുന്നു. അപ്പൊ നമ്മുടെ നല്ല ആഗ്രഹമാണ് നമ്മൾക്ക് എന്തായാലും ഇവിടെ നിന്ന് രക്ഷപ്പെടണമെന്ന് അല്ലെ. ഇപ്പോ അവിടെ ഇത്രയും ദുഃഖങ്ങളും കഷ്ടങ്ങളൊന്നും വേണ്ട. അപ്പൊ
എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതി നേരിട്ട് നമ്മൾ ഭക്തി സേവനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ എന്താ പറയുന്നത്, ഇത് നമ്മൾ ചെയ്ത് ചെയ്ത് നമ്മൾക്ക് അതിനോട് ഇഷ്ടം വരും. ഇഷ്ടം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരാൾ ഫോഴ്സ് ചെയ്യേണ്ടിയൊന്നും വരില്ല ചെയ്യാനായിട്ട്. ആ ഒരു അവസ്ഥയിലൊക്കെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ശുദ്ധഭക്തിയിൽ എത്തുമ്പോഴാണ് നമുക്ക് ആത്മീയലോകത്ത് പ്രവേശനം എത്തുന്നത് അല്ലെ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളുടെ ഇതെന്ന് പറയുന്നതാണ് ഭക്തിയുടെ സേവനങ്ങളാണ്, ഭഗവാന്റെ സേവനങ്ങളാണ്. അപ്പൊ ഇവിടെ നന്നായി പഴകി കഴിഞ്ഞാൽ എന്താണ്, അവിടെ പോയി കഴിഞ്ഞാൽ എളുപ്പമാണ്. പ്രാക്ടീസ് ഉള്ള ആൾക്കാർക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും അല്ലെ. ആ രീതിയിലാണ് അതിനെ കാണേണ്ടത്. കാരണം അവിടെ പോയാലും നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണ്, ഭക്തി സേവനങ്ങളാണ്. പക്ഷെ അത് അവിടെ എന്ന് പറയുമ്പോൾ എന്താ വ്യത്യാസം എന്നുണ്ടെങ്കിൽ, മറ്റൊരാൾ എന്ത് ചെയ്യുന്നു, ഇപ്പുറത്തെ ഒരാൾ എന്ത് ചെയ്യുന്നു എന്നുള്ള ആ ഒരു വ്യത്യാസമില്ല. നമ്മൾക്ക് എന്താണ്, ഓരോരുത്തർക്കും ഭഗവാനുണ്ട് അവിടെ. നമ്മളും ഭഗവാനുമായിട്ടുള്ള ബന്ധങ്ങളാണ്. ഒരു ഭഗവാന് നിറയെ പേര് ചേർന്നിട്ട് സേവിക്കുന്ന മാതിരിയല്ല. അതുകൊണ്ട് തന്നെ ഒരു തനി ഇൻഡിവിജ്വൽ ഒരു രണ്ടുപേര് തമ്മിലുള്ള റെസിപ്രോക്കേഷൻ ആണ് അത് വരുന്നത്. അപ്പൊ അതുകൊണ്ട് എന്താണ്, നമ്മൾക്ക് അവിടെ സങ്കടങ്ങളില്ല, കമ്പാരിസൺ ഇല്ല. നമ്മൾ ഭഗവാനും മാത്രമായിട്ടുള്ള ഡീലല്ലേ. അപ്പൊ അതുകൊണ്ട് എപ്പോഴും സന്തോഷമായിരിക്കും. വേറെ ദുഃഖം എന്ന് പറയുന്ന ഒരു അവസ്ഥ അവിടെ ഉണ്ടാവില്ല. അതുപോലെ നമ്മൾക്ക് അസുഖങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് മാത്രമാണ് വ്യത്യാസം. പക്ഷെ ചെയ്യാൻ പോകുന്ന പ്രവൃത്തി എന്താണ്, ഭക്തി സേവനങ്ങൾ തന്നെയാണ്. അപ്പൊ മുക്തിക്ക് ശേഷമാണ് നമ്മുടെ ശരിയായിട്ടുള്ള ലൈഫ് തുടങ്ങുന്നത് എന്നുള്ളതാണ് പ്രഭുപാദ ഈ ഇതിന്റെ ഭാവാർത്ഥത്തിൽ നമ്മൾക്ക് 55-ാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിൽ പറഞ്ഞു തന്നത്. ഇനി 56-ാമത്തെ ശ്ലോകം എന്താണ് നമ്മൾക്ക് നോക്കാം. സർവകർമാണ്യപി സദാ കുർബാണോ മദ്വ്യപാശ്രയഃ മത്പ്രസാദാത് അവാപ്നോതി ശാശ്വതം പദമവ്യയം. ഏതു തരത്തിലുള്ള പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കും. എന്താ പറയുന്നത്, ഏത് പ്രവൃത്തിയിൽ നമ്മൾ ഏർപ്പെടുകയാണെന്നുണ്ടെങ്കിലും ശരി, ഭഗവാനെ മാത്രം ആശ്രയിക്കുക. ഇപ്പൊ നമ്മൾക്ക് കുറെ ഓപ്ഷൻസ് നമ്മൾ പറഞ്ഞു അല്ലെ. എന്തൊക്കെയാണ്, എന്താണ് സത്വഗുണത്തിലുള്ള ആൾക്കാരെ ആരെ ആണ് ആരാധിക്കാന്നാ പറഞ്ഞത്, ദേവതകളെ ആരാധിക്കും എന്ന് പറഞ്ഞു. രാജസഗുണത്തിലുള്ളവരെ ആരെ ആരാധിക്കുന്ന പറഞ്ഞത്, ഓർമ്മയുണ്ടോ? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ. ഭൂതപ്രേത പിശാചുക്കൾ, അത് താമസ ഗുണമാണ് മാതാജി. അസുരന്മാരെയാണ് നമ്മൾ ഹിറ്റ്ലറൊക്കെ എക്സാമ്പിൾ പറഞ്ഞില്ലേ, ആൾക്കാര് അസുര ഗുണത്തിലുള്ള ആൾക്കാരെയാണ്. താമസ ഗുണത്തിലുള്ള ആൾക്കാർ മാതാജി പറഞ്ഞ മാതിരി ഭൂതപ്രേതങ്ങളെയാണ് ആരാധിക്കുക എന്നാണ് പറഞ്ഞത് അല്ലെ. അപ്പൊ എന്താ പറയുന്നത്, പക്ഷെ ഇതിനെല്ലാം മേലെ എന്ത് വേണം, ഭഗവാൻ മാത്രമാണ് ശരണം. പരമദിവ്യോത്ത പുരുഷനായ എന്താണ് വിഷ്ണു കൃഷ്ണ രൂപം മാത്രമാണ് ആരാധിക്കുന്നത് എന്നുള്ള ആ ഒരു ലെവലിൽ വരുമ്പോ എന്താ ഉണ്ടാവുന്നത്, അത് ആ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും ഭഗവാന്റെ കാരുണ്യം അവരുടെ മേലെ ഉണ്ടാവും. ഭഗവാൻ അവരെ സംരക്ഷിക്കും. അവർക്ക് എന്നിട്ട് അവരെ എവിടേക്ക് കൊണ്ടുപോകും, അനശ്വരവും ശാശ്വതവുമായ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. മത് വ്യപാശ്രയഃ എന്നതിന് പരമപുരുഷന്റെ സംരക്ഷണത്തിൽ എന്നർത്ഥം. അതാണ് അവിടെ ആ ശ്ലോകത്തിൽ കാണുന്നുണ്ട് അല്ലെ, മത് വ്യപാശ്രയഃ എന്നുള്ളത്. ഭൗതിക കൽമഷങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതിന് വേണ്ടി വിശുദ്ധ ഭക്തൻ ഭഗവാന്റെയോ അവിടുത്തെ പ്രതിനിധിയായ ആധ്യാത്മിക ഗുരുവിന്റെയോ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്നു. അപ്പൊ നമ്മളിപ്പോ എന്താണ്, നമ്മൾക്ക് പ്രഭുപാദയാണ് പറഞ്ഞു തന്നത് ഇതിന്റെ ഭാവാർത്ഥങ്ങളിൽ കൂടെ അല്ലെ. ഈ ഹരേ കൃഷ്ണ എന്താണ് ഭഗവത്ഗീത യഥാരൂപത്തില് എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ, എന്താണ് ഹരേകൃഷ്ണ മന്ത്രം ജപിക്കണം, ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കണം, പിന്നെ എന്താണ് പത്രം പുഷ്പം ഭഗവാന് വേണ്ടിയിട്ട് പ്രസാദം അർപ്പിച്ച് കഴിക്കണം, സാത്വികമായിട്ടുള്ള ഭക്ഷണം മാത്രമേ കഴിക്കാൻ. നമ്മുടെ യമങ്ങൾ പറഞ്ഞല്ലേ, നമ്മൾ ചെയ്യേണ്ടാത്ത ഒരു 4 കാര്യങ്ങൾ പറഞ്ഞു അല്ലെ. അപ്പൊ അതൊക്കെ ചെയ്യണത് ആരുടെ നിർദ്ദേശം അനുസരിച്ചിട്ടാണ്, ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച്. കാരണം നമ്മൾക്ക് ഡയറക്റ്റ് ആയിട്ട് ഭഗവാൻ നമ്മുടെ കൂടെ ഇല്ലല്ലോ, ഒരു ഗുരുവിന്റെ നിർദ്ദേശമാണ് നമ്മൾക്ക് ലഭിക്കുന്നത് ഈ പുസ്തകങ്ങളിൽ കൂടി. അവരാണ് നമ്മൾക്ക് പറഞ്ഞു തരുന്നത് അല്ലെ, ഭഗവാനെ എന്റെ അടുത്ത് എത്താൻ വേണ്ടിയിട്ട് എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളത്. അയാൾക്ക് സമയപരിമിതി ഒന്നുമില്ല. ദിവസത്തിൽ 24 മണിക്കൂറും 100% ഭഗവത് നിർദ്ദേശപ്രകാരമുള്ള കർമ്മങ്ങളിലാണ് അയാൾ ഏർപ്പെടുന്നത്. ഇങ്ങനെ കൃഷ്ണാബോധത്തോടെ പ്രവർത്തിക്കുന്ന ഭക്തനോട് ഭഗവാന് അളവറ്റ കരുണയുണ്ട്. അപ്പൊ കൃഷ്ണാബോധത്തോട് കൂടിയിട്ട് ഭഗവാന്റെ അടുത്ത് എത്താൻ വേണ്ടിയിട്ട് പ്രയത്നം ചെയ്യുന്ന ആൾക്കാരോട് എന്തുണ്ടാവും, ഭഗവാന് കരുണയുണ്ടാവും. അപ്പൊ ഭഗവാൻ അവരെ സംരക്ഷിച്ചോളും, ഏത് കഷ്ടങ്ങളും ഇല്ലാണ്ട്. എന്തെല്ലാം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വന്നാലും ഒടുവിൽ അയാൾ അതീന്ദ്രിയ പദത്തിൽ അഥവാ കൃഷ്ണലോകത്തിൽ എത്തിച്ചേരും. ഈ ഒരു സെന്റൻസ് എല്ലാവരും നോട്ട് ചെയ്യുക. കാരണം നമ്മളിപ്പോ തുടങ്ങിയിട്ടേ ഉള്ളൂ, നമ്മളൊക്കെ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കാനൊക്കെ തുടങ്ങി, നമ്മുടെ കുറേശ്ശെ ഭക്തി നമ്മൾ പ്രാക്ടീസ് ചെയ്യാണ് അല്ലെ. അപ്പൊ നമ്മൾക്ക് തോന്നും ഇതിനു മുമ്പൊന്നും എന്റെ ജീവിതത്തിൽ ഇത്രയും പ്രോബ്ലംസ് ഒന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇത് ചെയ്യാൻ തുടങ്ങുമ്പോൾ ചില പ്രോബ്ലംസ് ഒക്കെ വരുന്നു. അപ്പൊ എന്താണ്, നമ്മൾ ചെയ്യുന്നത് കൊണ്ടാണോ, ഭഗവാൻ നമ്മൾ ചെയ്യുന്നത് ഇഷ്ടപ്പെടുന്നില്ലേ എന്നുള്ള ഒരുപാട് സംശയങ്ങൾ നമ്മുടെ ഉള്ളിൽ വരാം. അപ്പൊ നമ്മളിത് പലതവണ പറഞ്ഞിട്ടുണ്ട്. ഒരു പൊടി ഉള്ള ഒരു റൂമിൽ പോയി കഴിഞ്ഞാൽ ആദ്യം ഒരു ചൂല് വെച്ച് അടിച്ച് വരുമ്പോൾ ആ പൊടി മേലേക്ക് പറക്കുകയാണ് ചെയ്യുക. അപ്പൊ നമ്മൾക്ക് ഒരുപാട് കാലങ്ങളായിട്ടുള്ള അനർത്ഥങ്ങൾ നീക്കം ചെയ്യുമ്പോൾ അതിൽ കുറച്ച് കഷ്ടപ്പാടുകൾ ഉണ്ടാവാം അല്ലേ.
അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. എന്തെല്ലാം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വന്നാലും ക്ലേശങ്ങൾ അനുഭവിക്കാണ്ട് ഭഗവാന്റെ അടുത്ത് എത്താമെന്ന് ഒരിക്കലും എവിടെയും പറയുന്നില്ല. കുറച്ചൊക്കെ ബുദ്ധിമുട്ടുകൾ നമ്മൾക്ക് ഉണ്ടാവാം. പക്ഷെ ഭഗവാൻ എന്താ മായയാണ് നമ്മളെ കൊണ്ട് കളിപ്പിക്കുന്നത്, അല്ലെ? മായയുടെ അധീനത്തിലാണ് നമ്മളുള്ളത്. അപ്പൊ മായ എന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കഷ്ടപ്പെടുത്താനുള്ള ആളൊന്നല്ല. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുന്നതാണ് മായ. അപ്പൊ മായ എന്താ ചെയ്യുന്നത്? ഇനി ആത്മീയ ലോകത്തിലേക്ക് ഇവർ കൂട്ടിയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇവർ പൂർണ്ണമായും ശുദ്ധരാണോ, ഏത് ചലഞ്ചനെയും നേരിട്ടുകൊണ്ട് ഭഗവാനുള്ള വിശ്വാസം അവർ പുലർത്തുന്നുണ്ടോ, അപ്പൊ അത് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നമ്മൾക്ക് കുറെ പരീക്ഷണങ്ങളോ ദുഃഖങ്ങളോ വന്നു എന്ന് വരാം. എന്നാൽ അത് നമ്മൾ അതിജീവിച്ചു കഴിഞ്ഞ് എന്നാലും ആ വിശ്വാസം വിടാണ്ട് നമ്മൾ തുടർന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുശേഷം ഒരു സന്തോഷകരമായിട്ടുള്ള കാലമാണ് നമ്മൾക്ക് വരിക എന്നുള്ളതാണ്. അപ്പൊ എന്തെല്ലാം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വന്നാലും ഒടുവിൽ അയാൾ അതീന്ദ്രിയ പദത്തിൽ കൃഷ്ണലോകത്തിൽ എത്തിച്ചേരും എന്നുള്ളത് നമ്മൾക്ക് പ്രോമിസ് തരികയാണ് ചെയ്യുന്നത് ഇവിടെ. അപ്പൊ അയാൾക്ക് അവിടെ പ്രവേശനം സുനിശ്ചിതമാണ്. അതിന് സംശയമില്ല തന്നെ. ആ പരമപദത്തിൽ മാറ്റങ്ങളില്ല. എല്ലാം ശാശ്വതവും ജ്ഞാനസമ്പന്നവും അവ്യയവുമാണ്. അവിടെ എത്തിക്കഴിഞ്ഞ പിന്നെ നമ്മുടെ ഈ പാസ്റ്റ് ഇല്ല, അല്ലെ? നമ്മൾ ആത്മീയ ശരീരത്തോടു കൂടിയിട്ടാണ് അവിടെ പ്രവേശിക്കുന്നത്. അപ്പൊ അത് കഴിഞ്ഞാൽ പിന്നെ ഭഗവാന്റെ സേവ, ഭഗവാനെ സന്തോഷിപ്പിക്കാൻ, നമ്മൾ സന്തോഷമായിരിക്കുക എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. വേറെ ഒന്നും വരുന്നില്ല. അത് ശാശ്വതമാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ചേതസാ സർവകർമാണി മയി സന്യസ്യ മത്പരഃ ബുദ്ധിയോഗമുപാശ്രിത്യ മച്ചിത്താ സതതം ഭവ. സകല കർമ്മങ്ങളിലും എന്നെ ആശ്രയിക്കൂ, എന്നിട്ട് എന്റെ സംരക്ഷണത്തിൽ സദാ പ്രവർത്തിക്കുക. അങ്ങനെയുള്ള ഭക്തി സേവനത്തിൽ എന്നെ പറ്റിയുള്ള പൂർണ്ണമായ ബോധവും ഉണ്ടായിരിക്കണം. അപ്പൊ എന്താണ്? ചേതസാ സർവകർമാണി, എല്ലാ കർമ്മങ്ങളിലും ബുദ്ധി എന്നെ ആശ്രയിക്കുക. ചേതസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബുദ്ധി എന്നുള്ള ഇതാണ് വരുന്നത് കേട്ടോ. സകല കർമ്മ സർവകർമാണി. അപ്പൊ ചേതസ എന്ന് പറയുന്നത് ഇവിടെ ഭഗവാനെയാണ് അത് ഉദ്ദേശിക്കുന്നത്. ആരെയാണ് ആശ്രയിക്കേണ്ടത്? ഭഗവാനെ, ആ ചൈതന്യത്തെ. സകല കർമ്മങ്ങളിലും എന്നെ ആശ്രയിക്കൂ, എന്നിട്ട് എന്ത് ചെയ്യണം? എന്റെ സംരക്ഷണത്തിൽ സദാ പ്രവർത്തിക്കുക. അപ്പൊ ഭഗവാന്റെ സംരക്ഷണം കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള നിർദ്ദേശങ്ങൾ ഭഗവാൻ തന്നെ തരും, അല്ലെ? നമ്മളുടെ ഇതില് നമ്മളിപ്പോ ഒരാള് വണ്ടി ഓടിക്കാനായിട്ട് പഠിക്കുകയാണെന്ന് വെച്ചോളൂ. നമ്മുടെ കൂടെ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു ഡ്രൈവർ കൂടെ ഇരിക്കുന്നുണ്ട് പഠിക്കുന്ന സമയത്ത്, തനിയല്ല, കൂടെ എക്സ്പേർട്ട്. അപ്പോ അവരെന്ത് പറയും? ഇപ്പൊ എങ്ങോട്ടാണ് വണ്ടി തിരിക്കേണ്ടത്, റൈറ്റ് ആണോ ലെഫ്റ്റ് ആണോ, എപ്പോഴാണ് ബ്രേക്ക് ഇടേണ്ടത്, ഇതൊക്കെ നിർദ്ദേശങ്ങൾ ആര് തന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും? പഠിപ്പിക്കുന്ന ആ ഡ്രൈവർ, എക്സ്പേർട്ട് ആയിട്ടുള്ള ഡ്രൈവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും. ആ നിർദ്ദേശം അനുസരിച്ച് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നാൽ മതി, ഒരു പ്രോബ്ലം വരില്ല, അല്ലെ? കാരണം എക്സ്പേർട്ട് ഡ്രൈവറാണ്, അവർക്കറിയാം ഏത് സമയത്ത് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മൾ പൂർണ്ണമായും ഭഗവാനെ ആശ്രയിച്ചുകൊണ്ട് ഇരിക്കുന്ന സന്ദർഭങ്ങളിൽ ഭഗവാനാണ് നമ്മളോട് നിർദ്ദേശിക്കുക, നിങ്ങൾ ഇങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യൂ. ആ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ പിന്നെ ഏതെങ്കിലും തെറ്റുപറ്റാനുള്ള സാധ്യതയുണ്ടോ? ഇല്ല, അല്ലെ? അങ്ങനെയുള്ള ഭക്തി സേവനത്തിൽ എന്നെ പറ്റിയുള്ള പൂർണ്ണമായ ബോധവും ഉണ്ടായിരിക്കണം. അപ്പൊ എന്താണ്? ഭഗവാനാണ് നമ്മളെ എല്ലാം നിയന്ത്രിച്ചിരിക്കുന്നത്, ഭഗവാനെ എല്ലാം അറിയാം. അപ്പൊ ഭഗവാന്റെ പൂർണ്ണ സംരക്ഷണത്തിനാണ് നമ്മൾ എന്നുള്ള ആ ഒരു വിശ്വാസം നമ്മൾക്ക് ഉണ്ടാവണം. കൃഷ്ണാബോധത്തോടുകൂടി കർമ്മം ചെയ്യുന്നവൻ ലോകത്തിലെ യജമാനൻ എന്ന നിലയിലല്ല കർമ്മം ചെയ്യുന്നത്. ഒരു സേവകനെ പോലെ പരമപുരുഷന്റെ നിർദ്ദേശത്തിന് പൂർണ്ണമായും വിധേയനായിട്ടാണ് പ്രവർത്തിക്കേണ്ടത്. ഒരാശ്രിതന് വ്യക്തി സ്വാതന്ത്ര്യമില്ല, അല്ലെ? നമ്മളുടെ വീട്ടില് ഒരു ജോലിക്കാരെ വെച്ചിട്ടുണ്ട്, നോക്കി വീട്ടിലത്തെ പണികളൊക്കെ ചെയ്യാനായിട്ട് ഒരു ജോലിക്കാരി വരികയാണെന്നുണ്ടെങ്കിൽ അവരിഷ്ടത്തിനാണോ നമ്മുടെ വീട്ടിൽ വന്നിട്ട് പണിയെടുക്കുക? അല്ല. നമ്മൾ എന്താണോ പറയുന്നത് ആ പണി അവർ ചെയ്യും. അവർക്ക് ഇൻഡിവിജ്വൽ ചോയ്സ് ഒന്നുമില്ല, അവരുടെ വീടല്ല. അപ്പൊ ഇന്ന് ഇന്ന ഭാഗം വൃത്തിയാക്കിക്കോളൂ കേട്ടോ, അല്ലെങ്കിൽ ഇന്ന കുക്കിംഗ് ചെയ്യുന്ന സ്ത്രീ ആണെങ്കിൽ ഇന്നത് കുക്ക് ചെയ്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയണമെങ്കിൽ അത് അവർ കുക്ക് ചെയ്യും. അല്ലാതെ അവർക്ക് അന്ന് കഴിക്കാൻ ഏതാണോ ഇഷ്ടം തോന്നുന്നത് അതല്ല അവർ കുക്ക് ചെയ്യുക. അങ്ങനെയല്ലല്ലോ. ആരാണോ ആജ്ഞാപിക്കുന്നത്, ആരാണോ ഉടമസ്ഥൻ, അവർ പറയുന്നത് അനുസരിച്ചിട്ടാണ്. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മൾ എന്ന് പറയുന്നത് നമ്മുടെ സേവകസ്ഥാനാണ്. അപ്പൊ ഭഗവാൻ എന്തൊക്കെയാണോ ഇഷ്ടം അത് ചെയ്തു കൊടുക്കേണ്ട ഒരാളാണ് നമ്മൾ. ആ ബോധം നമ്മൾക്ക് ഉണ്ടാവണം. ഇവിടെ ഒരു ചോദ്യം വരാം. അർജുനൻ കൃഷ്ണന്റെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കുന്നു എന്ന് വെക്കുക. കൃഷ്ണൻ അരികിലില്ലാത്ത നിലയിൽ ഞാൻ എന്തു ചെയ്യും? ഭഗവത്ഗീതയിൽ കൃഷ്ണൻ ഉപദേശിച്ചിട്ടുള്ളത് അനുസരിച്ചാലും. അപ്പം ഇപ്പൊ നമ്മൾക്ക് ഒരു ഡൗട്ട് വരാം, അല്ലെ? എന്താണ്? അർജുനന്റെ കാര്യത്തിൽ ഓക്കെയാണ്, കാരണം ഭഗവാൻ ഡയറക്റ്റ് ആയിട്ട് നിർദ്ദേശിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അർജുന അത് ചെയ്യൂ, ഇത് ചെയ്യണ്ട എന്നുള്ളതെല്ലാം. അർജുനൻ എന്റെ കൂടെ എപ്പോഴും കൃഷ്ണൻ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മുടെ കൂടെ കൃഷ്ണൻ ഇല്ലല്ലോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളതാണ് ചോദിക്കുന്നത്. എങ്ങനെയാണ് ഭഗവാന്റെ ആജ്ഞ നമ്മൾക്ക് അറിയുന്നത്? അപ്പൊ അതാണ് പറയുന്നത്. അതിനാണ് ഈ ഭഗവത്ഗീത പുസ്തകം നമ്മൾക്ക് തന്നിട്ടുള്ളത്. ഭഗവത്ഗീതയിൽ കൂടി ഭഗവാൻ നമുക്ക് ഇൻസ്ട്രക്ഷൻ തരാണ്, ഈ ഓരോ സന്ദർഭങ്ങളിലും ഇങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നുള്ളത്. അപ്പൊ ഭഗവത്ഗീതയിൽ കൃഷ്ണൻ ഉപദേശിച്ചിട്ട് ഉള്ളത് അനുസരിച്ചാലും കൃഷ്ണന്റെ പ്രാതിനിധ്യമുള്ള മറ്റൊരാളുടെ നിർദ്ദേശപ്രകാരമായാലും ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അല്ലെങ്കിൽ ഭഗവത്ഗീതയിലെ ഇൻസ്ട്രക്ഷനുകൾ ഭഗവാൻ പറഞ്ഞതനുസരിച്ച് നമ്മൾ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ആത്മീയ ഗുരു, ഒരു ഗുരു, ഭഗവത്ഗീത പഠിച്ച ഒരു ഗുരു നമ്മൾക്ക് പറഞ്ഞു തരികയാണല്ലേ ഇന്നമാരൊക്കെ ചെയ്യണം എന്നുള്ളത്. ആ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ
അനുസരിക്കുക. അപ്പൊ രണ്ടിനും ഫലം ഒന്ന് തന്നെയായിരിക്കും എന്നാണ് പറയുന്നത്. മത്പര എന്ന പദം വളരെ അർത്ഥവത്താണ്. ഈ ശ്ലോകത്തിൽ കൃഷ്ണപ്രീതിക്ക് വേണ്ടി കൃഷ്ണാവബോധത്തോടെയുള്ള പ്രവർത്തനം മാത്രമാണ് മനുഷ്യന്റെ ജീവിത ഉദ്ദേശമെന്ന് അത് സൂചിപ്പിക്കുന്നു. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ കൃഷ്ണനെ കുറിച്ച് മാത്രം ഓർക്കേണ്ടതുമാണ്. ഈ ഒരു പ്രവൃത്തി നിറവേറ്റാൻ കൃഷ്ണൻ എന്നെ നിയോഗിച്ചതാണ്. അപ്പൊ എന്താണ്, ഭഗവാനെ കുറിച്ച് ഓർത്തുകൊണ്ട് ഭഗവത്ധാമത്തിലേക്ക് എത്താൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ജന്മം തന്നിട്ടുള്ളത്. അതാണ് നമ്മുടെ ജീവിതത്തിന്റെ ഉദ്ദേശ്യം എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഭഗവാനെ കുറിച്ച് മാത്രം ഓർത്തുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ഭഗവാന്റെ സ്മരണ എപ്പോഴും നമ്മളുടെ ഉള്ളിലുണ്ടായോണ്ടിരിക്കും അല്ലെ. നമ്മളുടെ ഇഷ്ടപ്രകാരമല്ല, ഭഗവാന്റെ ഇഷ്ടപ്രകാരമാണ് നമ്മൾ ഓരോന്നും ചെയ്യേണ്ടത്. നമ്മളുടെ ഇഷ്ടത്തിന് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് കൃഷ്ണാവബോധമാണ് നമ്മൾക്ക് പറയാൻ പറ്റില്ല. അപ്പൊ എന്താണ്, ഭഗവാൻ എന്താണോ നിർദ്ദേശിക്കുന്നത് അത്തരം കർമ്മങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ അത് ഭഗവാന്റെ നിർദ്ദേശപ്രകാരമായിരിക്കണം. അപ്പൊ നമ്മൾക്ക് ഭഗവാൻ നേരിട്ട് നമ്മൾക്ക് തരാൻ പറ്റാത്തത് കൊണ്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ ജീവിച്ചിരിക്കുന്ന ഒരു ആചാര്യനെ നമുക്ക് ഗുരുവായിട്ട് സ്വീകരിക്കാം. ആ ഗുരു നമുക്ക് ഇൻസ്ട്രക്ഷൻ തരും. അത് നമ്മൾക്ക് എപ്പോഴും ആ ഗുരു നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണമെന്നില്ല. ഗുരു എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാല് നമ്മളൊരു ശിഷ്യൻ എന്നുള്ള ഒരു പദം നമ്മളൊരു ഗുരുവിൽ നിന്ന് സ്വീകരിക്കുമ്പോൾ മനസ്സുകൊണ്ട് തന്നെ ഗുരുവിന് എല്ലാം നമ്മുടെ കാര്യങ്ങൾ അറിയാം എന്നാണ് പറയുന്നത്. ഭഗവാൻ നമ്മൾ ചിന്തിക്കുന്നതിന് മുമ്പ് നമ്മളെ കാര്യങ്ങളെല്ലാം അറിയുന്നുണ്ട് അല്ലെ, പരമാത്മാ രൂപത്തിലുള്ള ഭഗവാൻ. അതുപോലെ തന്നെ ആ ഭഗവാന്റെ പ്രതിനിധിയാണെന്നുണ്ടെങ്കിലും അവർക്കും നമ്മൾ എന്താണ് മനസ്സിൽ വിചാരിക്കുന്നത്, എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ അറിയാതെ തന്നെ ഒരുപാട് ദൂരെ ഇരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ ഓരോ കാര്യങ്ങളും അവർ അറിയുന്നുണ്ടാവും എന്നാണ് പറയുന്നത്. വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ ലഭിക്കുകയും അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണം പ്രവർത്തിക്കുകയും ചെയ്താൽ കൃഷ്ണാവബോധമുള്ള ജീവിതത്തിന്റെ പരിപൂർണതയിലെത്തുമെന്ന് ഉറപ്പാണ്. മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദാത് തരിഷ്യസി അത ചേത്വമഹങ്കാരൻ ശ്രോഷ്യസി വിനക്ഷ്യസി. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധജീവിതത്തിലെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യ അഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ, അതായത് ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ട് നമ്മൾ അറിയും, നമ്മളെ സൃഷ്ടിച്ച ഭഗവാൻ, ആ വിവരങ്ങളൊക്കെ തന്നെ നിനക്ക് എന്റെ പ്രസാദം, ഭഗവാന്റെ ഇഷ്ടം കൊണ്ട് തന്നെ ഭഗവാൻ നമ്മളിൽ പ്രസാദിക്കും. അപ്പൊ എന്തുണ്ടാവും, ഭഗവാൻ പ്രസാദിച്ച എന്ത് ചെയ്യും, ആ 3 ഗുണങ്ങളുടെ ആ കയറുകളെ ഭഗവാൻ അറുത്തു കളയും. അങ്ങനെ ബദ്ധ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. അപ്പൊ നമ്മൾക്ക് ആധ്യാത്മിക ക്ലേശം, അതിഭൗതിക ക്ലേശം, അതിദൈവിക ക്ലേശങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കും എന്നാണ് പറയുന്നത്. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് അപ്പൊ ഇനി ഇതല്ലാതെ ഞാനാണ് ചെയ്യുന്നത്, ഭഗവാനും ഞാനുമായിട്ട് ഒരു ബന്ധമില്ല എന്നുള്ള ലെവലിൽ പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിലോ നാശമാണ് ഉണ്ടാവുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. കൃഷ്ണാബോധത്തോടെ പ്രവർത്തിക്കാത്തവർ ഭൗതികതയുടെ ചുഴിക്കുത്തിൽ സ്വയം നഷ്ടപ്പെട്ടു പോകുന്നു. സംസാര സമുദ്രത്തിൽ ജനന മരണങ്ങളിൽ പെട്ട് വലയുന്നു. ചെയ്യേണ്ടതും ചെയ്യരുതാത്തത് എന്തെന്ന് ബദ്ധജീവാത്മാവിനെ അറിഞ്ഞുകൂടാ. എന്നാൽ കൃഷ്ണബോധം ഉദിച്ചവന് ഭഗവാന്റെ കാരുണ്യമുള്ളത് കൊണ്ട് അവർക്ക് അറിയാം എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടാത്തത് എന്നുള്ളത്. യഥഹങ്കാരം ആശ്രിത്യേന യോസ്യ ഇതി മന്യസേ മിഥ്യേഷ്യ വ്യവസായസ്തേ പ്രകൃതിസ്വാം നിയോക്ഷ്യതി. എന്റെ നിർദ്ദേശത്തെ അനുസരിക്കുന്നില്ലെങ്കിൽ, യുദ്ധം ചെയ്യുന്നില്ലെങ്കിൽ നീ വഴിപിഴച്ചു പോകും. പിന്നെ ഭഗവാൻ പറയാണ്, ഇനി നമ്മളെ പണ്ടത്തെ ലെവലിലേക്ക് എത്തി. എന്താണ്, അർജുന യുദ്ധം ചെയ്യാതിരിക്കാനാണല്ലേ നമ്മളിത് മറന്നുപോയി, കുറേ കാര്യങ്ങൾ പറഞ്ഞ്. അപ്പൊ ഇനി അർജുനോട് എന്താ പറയുന്നത്, നീ യുദ്ധം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താണ്ടാവുക, നീ എന്റെ നിർദ്ദേശം അനുസരിക്കുന്നില്ല, അതുകൊണ്ട് നിന്റെ വഴി പിഴച്ചു പോകും എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വീണ്ടും നിന്റെ ജന്മം അധോഗതിയിലാണ്. താഴെ മൃഗജന്മത്തിലേക്കോ അങ്ങനെയൊക്കെ അത് പതിച്ചു പോണ്ടി വരും, അസുര ജന്മത്തിലേക്കോ. മാത്രമല്ല നിന്റെ സ്വഭാവം പ്രകൃതിയാൽ നീ സ്വഭാവ പ്രകൃതിയാൽ നീ യുദ്ധത്തിൽ ഏർപ്പെടുക തന്നെ വേണം. അപ്പൊ എന്താണ്, നീ ക്ഷത്രിയനാണ്. അപ്പൊ അതുകൊണ്ട് നിന്റെ ധർമ്മമാണ് യുദ്ധം ചെയ്യേണ്ടത്. അതും ഇപ്പൊ എന്ത് യുദ്ധത്തിനാണ് കൊണ്ടുവന്ന് നിർത്തിയിട്ടുള്ളത്, ധർമ്മയുദ്ധാണ്. ധർമ്മം ജയിക്കണം അല്ലെ, അധർമ്മം ചെയ്ത കൗരവന്മാരെ തോൽപ്പിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ക്ഷത്രിയൻ തീർച്ചയായിട്ടും യുദ്ധം ചെയ്യണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ജീവിതത്തിൽ പരിപൂർണത ആർജിക്കണം എന്നുള്ളവർ കൃഷ്ണാവബോധത്തോടെ ആ നിർദ്ദേശം അനുസരിക്കുകയേ വേണ്ടൂ. അതാണ്, നമ്മൾക്ക് പരിപൂർണത വേണം. എന്തായാലും ഭഗവാന്റെ ആ ഇഷ്ടം കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം, ഭഗവാന്റെ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ച് എല്ലാം പ്രവർത്തിക്കുക. നമ്മൾക്ക് ആയിട്ട് ആഗ്രഹങ്ങൾ ഇല്ലാണ്ടിരിക്കുക. എനിക്ക് അതാവണം, ഇതാവണം, ഇത് സാധിക്കണം, ഇത് വേണം, അത് വേണം എന്നുള്ള ആഗ്രഹങ്ങൾ കളഞ്ഞാൽ തന്നെ നമ്മൾക്ക് ഭഗവാന്റെ നിർദ്ദേശങ്ങൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. നമ്മൾ ഭൗതിക ആഗ്രഹങ്ങൾ കൂടുതൽ വരുമ്പോഴാണ് അതിനെ സാധിക്കാനുള്ള വ്യഗ്രതയിൽ നമ്മൾ മറ്റെല്ലാം മറന്നു പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ തന്നെ ഒന്നും വേണ്ട, ഏറ്റവും സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാനായിട്ട് ഒരു മൊബൈൽ ഫോൺ, നമ്മൾക്ക് മൊബൈൽ ഫോൺ ഭയങ്കര അഡിക്ഷൻ ആണ് അല്ലെ. നമ്മളുടെ മെയിൻ പരിപാടി രാവിലെ വൈകുന്നേരം എന്താ ചെയ്യുക, സ്ക്രോളിംഗ് ആണ്. ഒരു യൂട്യൂബോ ഏതെങ്കിലും അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ എടുത്തു കഴിഞ്ഞിട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ളത് ഏതാണ്, മാക്സിമം നമ്മൾ ചെയ്യുന്ന സ്ക്രോളിംഗ് ആയിരിക്കും. ഒന്ന് അനലൈസ് ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും അല്ലെ. എന്നിട്ട് നമ്മൾ എന്തെങ്കിലും നമ്മൾ വാച്ച് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്താ ഉണ്ടാവുക? അപ്പം അങ്ങനെ വരുമ്പോ എന്താ ഉണ്ടാവുന്നത്? നമ്മൾ അതിൽ മുഴുകിയിരിക്കുമ്പോ നമ്മുടെ അപ്പുറത്തും ഇപ്പുറത്തും ഉള്ള ആൾക്കാർ എന്തെങ്കിലും കാര്യങ്ങൾ, ചിലപ്പോൾ നമ്മൾ കിച്ചണിൽ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞിട്ടാവും ഇവിടെ എന്തെങ്കിലും ഒരു ആവശ്യം, ഒരു കോൾ വരും. കോളൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ എന്തെങ്കിലും എമർജൻസി ആണ്, നമ്മളൊന്ന് സംസാരിച്ച് രണ്ടുപേരും സംസാരിച്ച് ഇങ്ങനെ ഫോൺ വെക്കാൻ തുടങ്ങുമ്പോഴായിരിക്കും എന്തെങ്കിലും ഒന്ന് മെസ്സേജ് കാണും. ഓക്കെ, ആ മെസ്സേജുമ്മ പോയി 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 നമ്മൾ എവിടെയോ എത്തും. ഓക്കെ, നമ്മൾ എന്ത് മറക്കും? നമ്മൾ കിച്ചണിൽ എന്താ സാധനങ്ങൾ വെച്ചാണ്ടെന്നുള്ളത് നമ്മൾ മറന്നു പോയിട്ടുണ്ടാവും, അത് കരിഞ്ഞിട്ടുണ്ടാവാം എന്തെങ്കിലും. പിന്നെ എന്തെങ്കിലും കരിയുന്ന സ്മെല്ലൊക്കെ അയച്ചു, ഞാൻ കിച്ചണിൽ ഇന്ന സ്ഥലം ചിലപ്പോൾ പാലായിരിക്കും, എന്നാൽ പിന്നെ തീർന്നു. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ഓർമ്മ വരിക അല്ലെ. അപ്പൊ അത്രയും അഡിക്ഷനാണ് നമ്മൾക്ക്. അതാണ് പറയുന്നത്. അപ്പൊ ഭൗതിക കാര്യങ്ങൾ നമ്മൾ മുഴുകി മുഴുകി പോകുമ്പോൾ അതിന്റെ അപ്പുറത്തും ഇപ്പുറത്തും എന്താ നടക്കണമെന്നുള്ളതോ ആലോചിക്കാനുള്ള ബോധം നമ്മൾക്ക് വരില്ല. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്ത് വേണം? ഓരോ മനുഷ്യന്റെയും ഭാവി തികച്ചും വ്യക്തമായി ഭഗവാന് മാത്രമാണ് അറിയുന്നത് അല്ലെ. ഭഗവാന് മാത്രമാണ് നമ്മുടെ ഭാവിയും ഭൂതം ഒക്കെ അറിയുന്നത്. അതുകൊണ്ട് അവിടുത്തെ മാർഗനിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുകയാണ് ഉത്തമം. ഭഗവത് നിർദ്ദേശത്തെ അഥവാ ഭഗവത് പ്രതിനിധിയായ ആധ്യാത്മിക ആചാര്യന്റെ നിർദ്ദേശത്തെ ഒരിക്കലും അവഗണിച്ചുകൂടാ. പരമപുരുഷന്റെ കൽപ്പന നിറവേറ്റുന്നതിൽ വൈമുഖ്യം കാണിക്കരുത്. ഭഗവതാജ്ഞ നിർവഹിക്കുന്നവർ ഏതവസരത്തിലും സുരക്ഷിതരായിരിക്കും. അതാണ്, ഭഗവാന്റെ ആജ്ഞ അനുസരിച്ച് കഴിഞ്ഞാൽ ഭഗവാൻ തന്നെ നമ്മളെ സംരക്ഷിച്ചോളും ഏത് അപകടഘട്ടങ്ങളിൽ നിന്നും. അതാണ്, ആ വിശ്വാസം നമ്മൾക്ക് വേണം. അവചരക്ഷിപ്പോ കൃഷ്ണ. സ്വഭാവജേന കൗന്ദേയ നിബദ്ധാസ്വേന കർമ്മണ കർത്തും നേച്ചസി യന്മോഹാത് കരിഷ്യസ്യ വശോഭിതാത്. അല്ലയോ പാർത്ഥ, വ്യാമോഹം കൊണ്ട് നീ ഇപ്പോൾ എന്റെ ആജ്ഞ നിറവേറ്റാൻ മടിക്കുന്നു. എന്നാൽ സ്വാഭാവികമായ കർമ്മത്തിന്റെ പ്രേരണയ്ക്ക് വഴങ്ങി അനിഷ്ടമായി തോന്നുന്ന അതേ കർമ്മം നിനക്ക് ചെയ്യേണ്ടി വരും. അപ്പൊ എന്താ പറയുന്നത്? ഭഗവാൻ എന്താ പറയുന്നത്? ഇപ്പൊ നീ പറയാണ് യുദ്ധം ചെയ്യുന്നില്ല, എന്റെ ഗുരുജനങ്ങളെ എല്ലാം കൊന്നു കഴിഞ്ഞാൽ എനിക്ക് പാപം വരും, എനിക്ക് സന്തോഷം, അത് കഴിഞ്ഞ എല്ലാ ബന്ധുമിത്രാദികളെയും പുത്രന്മാരെയും പൗത്രന്മാരെയും ഒക്കെ കൊന്നുകൊണ്ട് ഒരു രാജ്യം ലഭിച്ചിട്ട് എന്താ കാര്യം? സന്തോഷം ലഭിക്കില്ല. ഇതൊക്കെയാണ് അർജുനൻ പറഞ്ഞിരുന്നത് അല്ലെ. അപ്പൊ എന്താ പറയുന്നത്? അപ്പോ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തില്ലേ എന്നുള്ള ആ ഒരു തോന്നലാണ് അർജുനന്റെ ഉള്ളില്, കൺഫ്യൂഷനാണ്. അപ്പൊ അതുകൊണ്ട് എന്താ പറയുന്നത്? ഈ ആജ്ഞ നിറവേറ്റാൻ, ഭഗവാന്റെ ആജ്ഞ നിറവേറ്റാൻ മടിക്കുകയാണ്. എന്നാൽ സ്വാഭാവികമായ കർമ്മത്തിന്റെ പ്രേരണയ്ക്ക് വഴങ്ങി അനിഷ്ടമായി തോന്നുന്ന അതേ കർമ്മം. അപ്പൊ എന്താ പറയാ? എന്നാൽ എന്താ പറയുന്നത്? സ്വാഭാവികമായ കർമ്മത്തിന്റെ പ്രേരണയ്ക്ക് വഴങ്ങിയിട്ട്, അപ്പൊ ചില സമയത്ത് എന്തുണ്ടാവുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ നമുക്ക് ചെയ്യേണ്ടി വരും അല്ലെ. അപ്പൊ ഭഗവാൻ പറയണം, ഇപ്പൊ നീ യുദ്ധം ചെയ്തില്ല, നിന്നെ കൊണ്ട് ചെയ്യിപ്പിക്കും. കാരണം ഇപ്പൊ അവര് വന്നിട്ട് ഇപ്പോ എക്സാമ്പിൾ ആയിട്ട് ദുര്യോധനൻ വന്നു കഴിഞ്ഞിട്ട് എന്താണ്, ഇപ്പൊ അർജുനൻ പറഞ്ഞു യുദ്ധം ചെയ്യുന്നില്ല എന്ന്. എന്നാൽ ബലമായിട്ട് ദുര്യോധനൻ വന്നിട്ട്, അവരൊന്നും റൂൾസ് റെഗുലേഷൻ പാലിക്കുന്ന ആൾക്കാരല്ല അല്ലെ. ബലമായിട്ട് വന്നിട്ട് അർജുനെ കൊല്ലാൻ വന്ന് നിന്ന് കഴിഞ്ഞാൽ അർജുന ആയുധം എടുക്കേണ്ടി വരുമോ ഇല്ലയോ? ആയുധം എടുക്കേണ്ടി വരും, സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ടെങ്കിലും എടുക്കേണ്ടി വരും അല്ലെ. അപ്പൊ അതാണ് പറയുന്നത്, പലപ്പോഴും നമ്മുടെ സാഹചര്യങ്ങളുടെ ഇത് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇഷ്ടമില്ലാത്ത കുറെ കർമ്മങ്ങൾ നമുക്ക് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഭഗവത് നിർദ്ദേശപ്രകാരം കർമ്മം ചെയ്യാൻ കൂട്ടാക്കാത്തവന് തന്റേതായ സഹജ ഗുണത്തിന് അനുയോജ്യമാകുന്ന പ്രവൃത്തി ചെയ്യേണ്ടി വരും. ത്രിഗുണങ്ങളുടെ വ്യത്യസ്ത രീതിയിലുള്ള സംയോജനത്തിന് വിധേയമാണ് ഏവരും. അതാണ്. അപ്പൊ ഈ സന്ദർഭത്തിൽ നിന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞാലും വേറെ പ്രവൃത്തിയാണെങ്കിലും അവർക്ക് ചെയ്യേണ്ടി വരും. അത് 3 പ്രകൃതി ഗുണങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. കാരണം ഈ ലോകത്ത്, ഭൗതിക ലോകത്ത് എന്ത് പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാലും അത് എന്തിന്റെ അടിയിലാണ്? 3 പ്രകൃതി ഗുണങ്ങളുടെ അടിയിലാണ് അല്ലെ. അപ്പൊ എന്താണ്? വ്യത്യസ്ത രീതിയിലുള്ള അപ്രകാരമായിരിക്കും ഓരോരുത്തരുടെയും പ്രവൃത്തി. സ്വമേധയാ ഭഗവത് നിർദ്ദിഷ്ടമായ കർമ്മത്തിൽ ആർ ഏർപ്പെടുന്നുവോ അയാൾ മഹത്വം നേടും. അതുകൊണ്ട് തന്നെ ഭഗവാൻ നിർദ്ദേശിച്ച കാര്യങ്ങൾ ചെയ്യും. നമ്മൾക്കറിയില്ല. ഇപ്പൊ നമ്മൾ പറയണം, ഇപ്പൊ അർജുനൻ പറയണം ഞാൻ യുദ്ധം ചെയ്യാൻ ഇവിടെ ഇല്ല, ഞാൻ കാട്ടിൽ പോയി ഇരിക്കാൻ പോവാണെന്ന്. കാട്ടിൽ പോയി കഴിഞ്ഞിട്ട് അവിടെ എങ്ങനത്തെ സാഹചര്യങ്ങളാണ് വരാൻ പോണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഏതെങ്കിലും രാക്ഷസന്മാർ വന്നിട്ട് കൊല്ലാൻ വന്നു കഴിഞ്ഞാൽ അർജുനൻ എന്തായാലും ആയുധം എടുക്കണ്ടേ? ആയുധം എടുക്കാണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ നമ്മളുടെ ലൈഫിൽ അടുത്ത നിമിഷം എന്താണ് സംഭവിക്കുന്നത് പോലും നമ്മൾക്ക് അറിയില്ല, അത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അത് അറിയുന്നത് ആർക്കാണ്? ഭഗവാനാണ് അറിയുന്നത്. അപ്പൊ ആ ഭഗവാൻ എന്താണോ നമ്മളോട് ചെയ്യാൻ പറയുന്നത് അത് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പിന്നെ ടെൻഷൻ ഇല്ലല്ലോ. അതാണ് ഇവിടെ പറയുന്നത്. നമ്മൾക്ക് ആ കൂടി എന്താ ചെയ്യേണ്ടത്? ഭഗവാൻ എന്താണോ പറയുന്നത് അത് ചെയ്യാന്നുള്ളത് മാത്രമാണ് നമ്മൾ ആലോചിക്കേണ്ട ആവശ്യമുള്ളൂ. ബാക്കിയൊക്കെ ഭഗവാൻ നോക്കിക്കോളും അല്ലെ. ഭഗവാനാണ് അറിയുക നമ്മുടെ ലൈഫിനെ കുറിച്ചിട്ട്, നമ്മൾക്കറിയില്ല. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി പ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? പരമപുരുഷൻ എന്താ ചെയ്യുന്നത്? എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഭഗവാനുണ്ട് അല്ലെ. ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ, ഇപ്പൊ നമ്മളുടെ എന്ന് പറയുന്ന ഒരു യന്ത്രം തന്നെയാണ്.
നമുക്കറിയാം നമ്മുടെ ഹാർട്ട് പമ്പ് ചെയ്യുന്നു, കിഡ്നി, എല്ലാം, ലങ്സ്, എല്ലാം ഓരോ യന്ത്രങ്ങളാണ്. അതുപോലെ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം എല്ലാം ഓരോ യന്ത്രങ്ങളാണ് അല്ലെ. അപ്പോൾ ആ ഭൗതിക ശക്തിയാൽ നിർമ്മിതമായിട്ടുള്ള ഒരു യന്ത്രത്തിന്റെ ഉള്ളിലാണ് ആരുള്ളത്? നമ്മുടെ ജീവാത്മാവുള്ളത്. ആ ജീവാത്മാവിന്റെ കൂടെയാണ് ആരുള്ളത്? പരമാത്മാവുള്ളത്. അപ്പോ യന്ത്രത്തിൽ എന്താ പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ. അപ്പൊ ഈ ജീവാത്മാക്കളുടെ ഓരോ പ്രവൃത്തിയും നിയന്ത്രിക്കുന്നത് ആരാണ്? സാക്ഷി രൂപത്തില് നമ്മുടെ ഹൃദയത്തിലുള്ള പരമാത്മാവാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അർജുനൻ പരമജ്ഞാനിയല്ല. താൻ യുദ്ധം ചെയ്യണമോ വേണ്ടയോ എന്നത് അയാളുടെ പരിമിത ബുദ്ധിക്ക് പരിഹരിക്കാനാവുന്ന പ്രശ്നമല്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളുടെ ബുദ്ധിക്ക് പല സന്ദർഭങ്ങളും നമ്മുടെ ലൈഫിൽ വരും, ഇത് ചെയ്യണോ വേണ്ടേ എന്നുള്ള ലെവലിൽ. അപ്പോൾ ആ ഒരു ഡിസിഷൻ നമ്മൾക്ക് എപ്പോഴാണ് എടുക്കാൻ പറ്റുക? കറക്റ്റ് ആയിട്ടുള്ള വിവരം ഉണ്ടാവും, ഞാനുണ്ടാവുമ്പോൾ അല്ലെ. പക്ഷെ അർജുനന്റെ ആ പരിമിതമായ ബുദ്ധിക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾ പെർഫെക്റ്റ് അല്ല, നമ്മൾ മുമ്പേ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അർജുനനെ കൊണ്ട് അത് സാധിക്കില്ല. അപ്പൊ അർജുനന് ഒരു സഹായം ആവശ്യമാണ്. അതുകൊണ്ടാണ് അർജുനൻ ആരുടെ അടുത്ത് പോയത്? ഭഗവാന്റെ അടുത്ത് പോയത്. അതുപോലെ തന്നെ നമ്മളുടെ ലൈഫിലും ഓരോരോ സന്ദർഭങ്ങൾ വരും. എന്തിന്? നമ്മൾക്ക് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്, ചെയ്താൽ ശരിയാവോ, എന്തെങ്കിലും തെറ്റ് നടക്കോ എന്നുള്ളതൊക്കെ. അങ്ങനത്തെ സമയത്ത് സ്വയം തീരുമാനമെടുക്കുന്നതിന് പകരം എന്ത് ചെയ്യണം? അതിനെക്കുറിച്ച്, അത്തരം കാര്യങ്ങളെക്കുറിച്ച് പൂർണ്ണമായ അറിവുള്ള ഒരാളുടെ സഹായം തേടണം. ഒരു ഗുരുസ്ഥാനത്ത് ഒരാളെ നമ്മൾ കണ്ടുകൊണ്ട് അവരോട് അഡ്വൈസ് ചോദിക്കണം. അതിപ്പോ നിങ്ങളുടെ അമ്മയാവാം, അച്ഛനാവാം, ആരെങ്കിലും അറിയുന്ന ആൾക്കാര്, അല്ലെങ്കിൽ നിങ്ങളുടെ ടീച്ചറാവാം, അല്ലെങ്കിൽ നമ്മൾക്ക് ആ സന്ദർഭത്തിൽ ഏത് പ്രശ്നമാണോ വരുന്നത് ആ പ്രശ്നത്തിന് പൂർണ്ണമായും സൊല്യൂഷൻ തരാൻ പറ്റുന്ന നമുക്ക് പൂർണ്ണ വിശ്വാസമുള്ള ഒരാളുടെ അടുത്ത് വേണം നമ്മൾ പോയി ചോദിക്കാനായിട്ട്. അവർ നമ്മളെ കൺഫ്യൂസ് ചെയ്യുന്ന തരത്തിലുള്ള ആൾക്കാരായിരിക്കരുത്. നമ്മളെ കറക്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരാളായിരിക്കണം നമ്മൾ സമീപിക്കേണ്ടത്. ഒരു വ്യക്തിക്കുള്ള കഴിവ് എത്രയോ ചുരുങ്ങിയതാണെന്ന് ഭഗവാൻ ഉപദേശിച്ചു കഴിഞ്ഞു. പരമപുരുഷനായ കൃഷ്ണൻ പരമാത്മരൂപേണ ജീവനെ നയിച്ചുകൊണ്ട് ഹൃദയത്തിൽ വാഴുന്നുണ്ട്. അപ്പൊ എന്ത് വേണം? അപ്പോ ഏറ്റവും എളുപ്പത്തിലുള്ള സംഗതി എന്താണ്? എല്ലാം അറിയുന്ന പരമാത്മാവായിട്ടുള്ള ഭഗവാൻ നമ്മുടെ കൂടെ തന്നെയാണുള്ളത്. അപ്പുറത്തെ ആളുടെ ഹൃദയത്തിലോ ഇപ്പുറത്തെ ആളുടെ ഹൃദയത്തിലോ അല്ല, നമ്മളുടെ ഹൃദയത്തിലുണ്ട്. അപ്പൊ ആ ഭഗവാനോട് തിരിഞ്ഞു നോക്കിയാൽ മതി. എന്നിട്ട് ആ ഭഗവാനോട്, പക്ഷെ ആ ഭഗവാൻ നമ്മൾക്ക് പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ, ആ ഭഗവാൻ പറയണത് നമ്മൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമ്മുടെ ഹൃദയത്തിൽ ശുദ്ധി ഉണ്ടാവണം. ആ ശുദ്ധി വന്നാൽ മാത്രമാണ് ഭഗവാൻ പറഞ്ഞ് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളതാണ്. ജീവൻ ഏത് തരത്തിൽ ശരീരത്തിൽ ഉൾപ്പെടുകയോ അതിന്റെ നിലയ്ക്ക് അനുസൃതമായ വിധം പ്രവർത്തിക്കാൻ അവൻ നിർബന്ധിതനാണ്. ഇതാണ് പറയുന്നത്. ഒരാള് നായയുടെ ശരീരത്തിലാണെങ്കിൽ നായമാരി പ്രവർത്തിക്കും, മനുഷ്യനാണെങ്കിൽ മനുഷ്യനെ പോലെ പ്രവർത്തിക്കും അല്ലെ. ഉഗ്രവേഗതയുള്ള ഒരു കാറിൽ സഞ്ചരിക്കുന്നവൻ വേഗത കുറഞ്ഞ ഒന്നിൽ സഞ്ചരിക്കുന്നവനേക്കാൾ വേഗത്തിൽ പോകുന്നു. കാർ ഓടിക്കുന്ന വ്യക്തികൾ ഏത് തരക്കാര് എന്നത് പ്രശ്നമല്ല. ഇതിപ്പോ ഇതിൽ എന്താ പറയുന്നുണ്ടെങ്കിൽ, രണ്ട് ഡ്രൈവർമാരാണ്, രണ്ടുപേരും നല്ല ഡ്രൈവർമാരാണ്. ഒരാള് ഓടിക്കുന്നത് എന്താണ്? അത്രയും വലിയ ഇതായിട്ടുള്ള കാറാണ്, BMW, അത്രയും നല്ലൊരു കാറാണ്. ഒരാളൊരു സാധാരണ ഒരു മാരുതി കാറാണ് ഓടിക്കുന്നത്. അപ്പൊ രണ്ടിന്റെയും സ്പീഡ് നമ്മൾക്ക് കമ്പയർ ചെയ്യാനായിട്ട് സാധിക്കുമോ? എത്ര ഈ മാരുതി കാറിൽ പോകുന്ന ആള് ശ്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും അയാൾക്ക് ഓടിക്കാൻ പറ്റുന്ന ഒരു പരിധിയുണ്ട്, സ്പീഡ് ലിമിറ്റ് ഉണ്ട് ആ വണ്ടിക്ക്. അതുപോലെ തന്നെ അത് ഹയർ ലെവൽ പോകുന്നതോറും അതിന്റെ സ്പീഡ് ലിമിറ്റ് വേറെ ആയിരിക്കും, കുറച്ചുകൂടി സ്പീഡായിട്ട് തന്നെ പോകാൻ സാധിക്കും. അപ്പൊ അവിടെ അത് ആ ജീവാത്മാക്കളുടെ തെറ്റാണോ? അല്ല. അതായത് എന്റെ ഉള്ളിലിരിക്കുന്ന ഡ്രൈവർമാരെ തെറ്റാണ്, രണ്ടുപേരും ഒരുപോലെ എക്സ്പെർട്ട് ആണ്. പക്ഷെ അവരിയ്ക്കുന്ന വാഹനം ഏതാണോ അതിനനുസരിച്ച് ഉള്ള സ്പീഡിലാണ് അയാൾക്ക് ഓടിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് അവിടുത്തെ ഡ്രോബാക്ക് എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോ ഇക്കാര്യത്തിൽ ഓരോ ജീവസത്തയ്ക്കും അപ്പൊ എന്താ ചെയ്യുന്നത്? അപ്പൊ നമ്മൾക്ക് ഏത് ശരീരമാണോ നമ്മൾക്ക് ഭഗവാൻ തന്നിട്ടുള്ളത് ആ ശരീരത്തിനനുസരിച്ചാണ് നമ്മൾക്ക് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ, നമ്മളുടെ ഭക്തി സേവനങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അവിടെ ഒരു കമ്പാരിസൺ ഇല്ല. നമ്മൾക്ക് എന്താ ശരീരമാണോ കിട്ടിയിട്ടുള്ളത് അതിനനുസരിച്ച് പൂർണ്ണമായും ആത്മാർത്ഥമായിട്ട് ഭക്തി സേവനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ജീവാത്മാവ് സ്വതന്ത്രങ്ങളില്ലാത്തത് കൊണ്ട് എന്നുള്ളതാണ്. ഇനി അടുത്തത്, തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തിം സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ഹേ ഭാരത, ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. അപ്പൊ എന്ത് വേണം? പൂർണ്ണമായും ഭഗവാന് ശരണാഗതി പ്രാപിക്കുക, എല്ലാ പ്രവൃത്തികളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്തുണ്ടാവും? നമ്മൾക്ക് ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കും. ഇവിടെ എന്താ പറയുന്നത്? പരമ ദിവ്യപുരുഷന് സ്വയം സമർപ്പിക്കണം, അത് ഭൗതിക ജീവിതത്തിലെ സകല ക്ലേശങ്ങളിൽ നമുക്ക് മുക്തി തരും എന്നാണ് പറയുന്നത്. അപ്പൊ ജീവിതാവസാനത്തിൽ ഭഗവത് താമരത്തിൽ എത്തിക്കുകയും ചെയ്യും. അതീന്ദ്രിയ ലോകം വേദങ്ങളിൽ സൃഷ്ടിജാലം മുഴുവൻ ഈശ്വരന്റേതാകയാൽ ഭൗതികമായതെന്തും യഥാർത്ഥത്തിൽ ആത്മീയം തന്നെ. എന്നാൽ ഇവിടെ പറയുന്ന പരമപദം പരമവ്യോമം എന്നും വൈകുണ്ഠം എന്നും വിളിക്കുന്ന ശാശ്വത ലോകമാണ്. അപ്പൊ എന്താ പറയുന്നത്? അർജുനൻ ഭഗവാനോട് പറയണ്ടല്ലേ പരംബ്രഹ്മ പരംധാമ എന്ന്. പരമദിവ്യോത്തം പുരുഷനും ജീവാത്മാക്കളുടെ പരമധാമവുമായി അർജുനൻ കൃഷ്ണനെ
അംഗീകരിച്ചു. സ്വാനുഭവം മുൻനിർത്തിക്കൊണ്ട് മാത്രമല്ല, നാരദൻ, അസിതൻ, ദേവലൻ, വ്യാസൻ എന്നീ പ്രാമാണികരുടെ സൂക്തങ്ങളെ ഉദാഹരിച്ചുകൊണ്ടാണ്. അത് ഇതിന് മുമ്പത്തെ ശ്ലോകമാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യണം? പരമദിവ്യോത്തമ പുരുഷനാണ് എല്ലാം പരംബ്രഹ്മ പരംധാമ എല്ലാം ആ ധാമത്തിലേക്കാണ് നമ്മൾ എത്തേണ്ടത് എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോട് കൂടിയിട്ട് പൂർണ്ണമായും ആ ഭഗവാന് ആത്മാർപ്പണം ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. ഇതി തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യതരമയ വിമൃശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ച ശേഷം ഹിതം എന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. അപ്പൊ ഇനി കഴിഞ്ഞു, ഭഗവാന്റെ ഉപദേശങ്ങൾ കഴിഞ്ഞു കേട്ടോ ഭഗവത്ഗീതയില്. അപ്പൊ ഇനി എന്താണ് ഭഗവാൻ പറയുന്നത്? അതീവ രഹസ്യമായിട്ടുള്ള ഈ ജ്ഞാനം ഞാൻ പറഞ്ഞു എന്ത് ചെയ്യണം? ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം, ഭഗവാന് വേണ്ടി പൂർണ്ണമായിട്ട് സമർപ്പിച്ച് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുക. ഒന്നും നമ്മൾ ആലോചിക്കേണ്ട കാര്യമില്ല, തെറ്റാണോ ശരിയാണോ എന്നുള്ളത്. ഭഗവാൻ എന്താണോ നമ്മളോട് ചെയ്യാൻ പറയുന്നത് അത് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ആദ്യം ഭഗവാൻ എന്താണ് നമ്മളോട് പറയുന്നത് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? സാധന ഭക്തി ചെയ്യുന്നത്. അപ്പൊ അർജുനനോട് ഭഗവാൻ എന്താ പറയുന്നത്? ശരി അർജുന, ഇനി നീ പോയി യുദ്ധം ചെയ്യ് എന്നല്ല പറയുന്നത്. ഒരു നല്ല ഗുരു എന്താ ചെയ്യുക? എല്ലാം പറഞ്ഞു കൊടുത്തതിന് ശേഷം അത് ശിഷ്യന്റെ ഇഷ്ടത്തിന് വിടും. ശിഷ്യന് അതിനുള്ള സ്വാതന്ത്ര്യം ഉണ്ട്, തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട്, അല്ലെ? അപ്പൊ ഇനിയിപ്പോ അതവല്ല, ഇനി അർജുനൻ കുറച്ചും കൂടി ഡൗട്ട് ചോദിക്കാൻ, എനിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായിട്ടില്ല ഭഗവാനെ, കുറച്ചും കൂടി പറഞ്ഞു തരുമെന്ന് പറഞ്ഞാൽ ഭഗവാൻ അതിനും തയ്യാറാണ് പറഞ്ഞു കൊടുക്കാനായിട്ട്. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? ഞാൻ എല്ലാ ജ്ഞാനവും നിനക്ക് തന്നു കഴിഞ്ഞു, ഇനി നന്നായിട്ട് ആലോചിച്ചിട്ട് എന്താണോ യുദ്ധം ചെയ്യണോ വേണ്ടേ എന്നുള്ളത് നീ തീരുമാനിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. അതാണ് യഥേച്ഛസി തഥാ കുരു. അതാ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ ആ ശ്ലോകം, ആ പാർട്ട്. യഥേച്ഛസി തഥാ കുരു, നിനക്ക് എന്താണോ ഇഷ്ടം അത് ചെയ്യൂ എന്നുള്ളതാണ്. എല്ലാവരും അതുപോലെ തന്നെയാണ് നമ്മളുടെ ലൈഫിൽ നമ്മൾ അത് എന്താണ് നമ്മൾ കോൺടാക്ട് ആയിട്ട് എടുക്കേണ്ടത് എന്നുണ്ടെങ്കിൽ, നമ്മളുടെ മക്കളുടെ കാര്യങ്ങളിലൊക്കെ നമ്മൾ ഒരിക്കലും ഡിസിഷൻ എടുക്കാൻ പാടില്ല. അതായത് കുറച്ച് വലുതായി കഴിഞ്ഞാൽ, വളരെ കൊച്ചു കുട്ടികളാണോ 1ാം ക്ലാസ് 2ാം ക്ലാസ് അല്ല പറയുന്നത്, കുറച്ച് വലുതായി പ്രായമായി കഴിഞ്ഞ കുട്ടികൾ, ഒരു ടീനേജ് ഒക്കെ എത്തിക്കഴിഞ്ഞ കുട്ടികളുടെ കാര്യത്തിൽ നമ്മൾ പറയുമ്പോൾ അത് ചെയ്യണം ഇത് ചെയ്യണം എന്നുള്ളത് നമ്മൾ പറയുന്നത് കറക്റ്റ് ആയിരിക്കാം. പക്ഷെ എന്താ ചെയ്യേണ്ടത്? അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. എന്താണ് ഈ ഒരു സന്ദർഭത്തിൽ ഇന്ന മാതിരിയാണ് ഇത് ചെയ്യേണ്ടത്. ഇപ്പൊ ഒരു കോഴ്സ് എടുക്കുന്ന കാര്യം തന്നെയാണെങ്കിലും ആ മകന്റെ ഇഷ്ടം വേറെ ആയിരിക്കാം, മാതാപിതാക്കളുടെ ഇഷ്ടം വേറെ ആയിരിക്കാം. ഒരു 10ാം ക്ലാസ് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കോഴ്സ് ചൂസ് ചെയ്യേണ്ട സമയമാണെന്ന് വിചാരിച്ചോളൂ. അപ്പൊ നമ്മൾക്കറിയാം നമ്മളുടെ മകൻ ഇത്രയാണ് കപ്പാസിറ്റി, ആ കപ്പാസിറ്റിക്ക് അനുസരിച്ച് ഈ ഒരു കോഴ്സ് എടുക്കാനാണ് സാധിക്കുക എന്നുള്ളത് നമ്മൾ അനലൈസ് ചെയ്ത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, പക്ഷെ കുട്ടിക്ക് ഇഷ്ടം വേറെയാണ്, ഏത് ഹൈ ലെവൽ പോകണം ആഗ്രഹം ഉണ്ട് എന്നുണ്ടെങ്കിൽ ചില സമയത്തൊക്കെ അത് പ്രാക്ടിക്കൽ ആവണമെന്നില്ല, അല്ലെ? അപ്പൊ അത് കാരണം എങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കിക്കേണ്ടത്? അവരുടെ ഇന്ന ഡ്രോപ്പ് ബാക്സ് ഉണ്ട്, നീ അതിന് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നിന്നെ സംബന്ധിച്ചാണെങ്കിൽ നീ അത്രയും എക്സൽ ചെയ്യുന്ന ഒരു കുട്ടിയാണ്, ഏത് ഫീൽഡിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മൾക്ക് അതിൽ ഏറ്റവും നന്നായിട്ട് ചെയ്യാന്നുള്ളതാണ്. ഏതൊരു കോഴ്സ് പഠിച്ചു കഴിഞ്ഞാലും അതിൽ ഏറ്റവും ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ നമ്മളൊരു എക്കണോമിക്സ് എന്നുള്ള ഒരു എടുത്തു എന്ന് വിചാരിക്കും, നമ്മൾ ആദ്യം പറയും എന്താണ് മാത്സ് ഒന്നും പഠിക്കാൻ പറ്റാത്ത ആൾക്കാരാണ് എക്കണോമിക്സ്. അപ്പൊ അങ്ങനെയല്ല, അത് വളരെ ടഫാണ് ശരിക്കും എക്കണോമിക്സ് പഠിക്കാന്ന് പറഞ്ഞാൽ. പക്ഷെ നമ്മളുടെ ഈ രാജ്യത്തിന്റെ സാമ്പത്തിക കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് ആരാണ്? എക്കണോമിക്സ് ആണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അത്രയും ഹൈ ലെവൽ എത്താൻ പറ്റും നമ്മൾക്ക്. അപ്പൊ ഏതൊരു കാര്യത്തിനും ഇതൊന്നുമല്ല, നമ്മളുടെ സ്കൂൾ സ്റ്റഡി വന്നു കഴിഞ്ഞിട്ട് ചില കുട്ടികൾക്ക് ഒട്ടും സാധിക്കുന്നില്ല, വളരെ ആവറേജ് ആയിട്ട് പോണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ബേസിക് വിദ്യാഭ്യാസം കൊടുത്തു കഴിഞ്ഞാൽ എത്ര ഓപ്ഷൻസ് ഭഗവാൻ നമുക്ക് തന്നിട്ടുണ്ടെന്ന് ആലോചിച്ച് നോക്കൂ. ഒന്നും വേണ്ട, എത്രയോ ഇന്നത്തെ കാലത്തൊക്കെ ഫുഡ്, അല്ലേ? ഫുഡൊക്കെ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മൾക്കൊരു ഇതുമാതിരി ഒരു കേക്ക് ബേക്കിംഗ് എന്നുള്ളതൊക്കെ എത്ര ഇതായിട്ട് വരുന്നുണ്ട്. എല്ലാവരും ഒരു ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യണം, ഒരു എഗ്ലെസ് കേക്ക് നമ്മൾക്ക് നന്നായിട്ട് ഉണ്ടാക്കാമല്ലോ, എത്രയോ തരത്തില് വെറൈറ്റിയിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പം അവരുടെ കഴിവ്. അല്ലാതെ ടൈലറിങ് ഇപ്പൊ എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്, അല്ലെ? അപ്പം നമ്മൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങള് ഓരോരുത്തർക്കും ചെയ്യാനായിട്ട് സാധിക്കും. ഏതിനും ഇന്ന മാതിരി തന്നെ നമ്മൾക്ക് റെസ്ട്രിക്ഷൻസ് ഇല്ല, അതാണ് പറയണത്. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ നമ്മൾക്ക് മൗൾഡ് ചെയ്യാൻ സാധിക്കണം, അല്ലാണ്ട് ഫോഴ്സിങ് അല്ല. അപ്പൊ ഒരു പാരന്റിങ് എന്ന് പറയുന്നത് ഒരു ഗുരുസ്ഥാനത്ത് നിന്നിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഒരു ഗുരു എങ്ങനെയായിരിക്കണം? തന്റെ ശിഷ്യന്റെ അടുത്ത് ഫോഴ്സ് ചെയ്തിട്ട് നീ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നല്ല, എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവർക്ക് ചോയ്സ് കൊടുക്കുകയാണ് എന്താണ് വേണ്ടത് എന്നുള്ളത്. ആ ഒരു രീതിയായിരിക്കണം നമ്മളും. അപ്പൊ ഭഗവത്ഗീത നമ്മളെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. എങ്ങനെയാണ് നമ്മൾ കുട്ടികളോട് പെരുമാറേണ്ടത്, നമ്മുടെ അടുത്തുള്ള ആൾക്കാരോട് പെരുമാറേണ്ടത്, നമ്മൾ എങ്ങനെയായിരിക്കണം, നമ്മൾ എങ്ങനെ മറ്റുള്ളവർക്ക് മാതൃക കാണിക്കണം, ഇതൊക്കെ തന്നെയാണ് ഭഗവത്ഗീത നമ്മളെ പഠിപ്പിക്കുന്നത്. സർവഗുഹ്യതമം ഭൂയ ശൃണു മേ പരമം വചഃ ഇഷ്ടോ സീമേ ദൃഢമിതി തതോ വക്ഷ്യാമി തേ ഹിതം. എനിക്ക് എത്രയും പ്രിയപ്പെട്ട സുഹൃത്തായതിനാലാണ് പരമഗുഹ്യമായ ഈ ജ്ഞാനം, സർവോത്തമമായ ഈ ഉപദേശം നിനക്ക് നൽകുന്നത്. ഇനിയും കേൾക്കൂ, നിന്റെ മേന്മയ്ക്ക് വേണ്ടിയാണിത്.
അപ്പൊ ഇനി എന്താ ഭഗവാൻ പറയുന്നത്, നീ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തായതുകൊണ്ടാണ് ഞാൻ ഇത്രയും രഹസ്യമായിട്ടുള്ള ഈ കാര്യം നിന്നോട് പറഞ്ഞു തരുന്നത്. അപ്പൊ ഇനിയും കേൾക്കൂ, ഇനിയും ഞാൻ കുറച്ച് കാര്യങ്ങൾ കൂടി നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരാം എന്ന് പറയുകയാണ് ഭഗവാൻ. അപ്പൊ 9-ാം അധ്യായത്തിന്റെ അവസാനത്തിൽ തന്നെ കൃഷ്ണൻ നിർദ്ദേശിക്കുന്നുണ്ട്, മന്മനാഭവ മദ്ഭക്തോ മധ്യാജീമാം നമസ്കുരു. നമ്മൾ 934 ആണ്. അതുപോലെ തന്നെ 1865 12-ാമത്തെ ഇനി വരും അടുത്ത ശ്ലോകം, അതിന്റെ ഇതായിട്ടാണ് വരിക കേട്ടോ. 2 ശ്ലോകങ്ങളാണ് ഒരേമാതിരി ഉണ്ടാവും ഭഗവത്ഗീതയില്. 9:34 അത് മന്മനാഭവ മദ്ഭക്തോ, അത് അതിന്റെ അവസാനത്തെ വരി കുറച്ച് വ്യത്യാസം ഉണ്ടാവും. അതേ നിർദ്ദേശം ഇവിടെ ആവർത്തിക്കുകയാണ്. ഈ കാതലായ വശം കൃഷ്ണനെ ഏറ്റവും പ്രിയപ്പെട്ട ശുദ്ധ ഭക്തനായ ഒരാൾക്കല്ലാതെ ഒരു സാമാന്യ മനുഷ്യന് മനസ്സിലാക്കാനാവില്ല. എന്തുകൊണ്ടാണ് ഭഗവാൻ പരമദിവ്യ പുരുഷനല്ലേ, എല്ലാവർക്കും പറഞ്ഞു കൊടുത്തൂടെ? പക്ഷെ അത് മനസ്സിലാക്കാൻ നമ്മൾക്ക് സാധിക്കില്ല. കാരണം യോഗമായ കൊണ്ട് അതായത് ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ഒരാൾക്ക് സാധിക്കുള്ളൂ. അപ്പൊ അങ്ങനെ ശുദ്ധഭക്തനായിട്ടുള്ള ഒരാൾക്ക് മാത്രമാണ് ഭഗവാൻ അത് പകർന്നു നൽകുകയുള്ളൂ ആ വിവരം എന്നാണ് പറയുന്നത്. ഇനിയും കേൾക്കൂ, നിന്റെ മേന്മയ്ക്ക് വേണ്ടിയാണ്. ഇനി ഇത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ് കേട്ടോ. ശ്ലോകം 65. മന്മനാഭവമദ്ഭക്തോ മധ്യാജീമാം നമസ്കുരു മാമേ വൈഷ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസി മേ. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും 9:34 ശ്ലോകം? അതിലും ഇത് തന്നെയാണ് പറയുന്നത്. എന്താ ചെയ്യണത്? ഭഗവാൻ എപ്പോഴും ഓർക്കണം. എന്ത് ചെയ്യണം? ഭഗവാന്റെ ഭക്തനാവണം. എന്ത് ചെയ്യണം? മാമേ വൈഷി സത്യത്തെ പ്രതിജാനേ പ്രിയോസിമേ. എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യണം. അങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായി നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്ത് പറയുന്നു. അപ്പൊ ഭഗവാൻ ഏറ്റവും സിമ്പിൾ ആയിട്ട് പറയാണ് എങ്ങനെ എന്റെ അടുത്ത് എത്താം. ഇതിന് നമ്മൾക്ക് തോന്നുന്നുണ്ടോ? ആർക്ക് വേണമെങ്കിലും ആവാം അല്ലെ? ഒരു കൊച്ചുകുട്ടി മുതൽ കൊണ്ട് ഏത് വൃദ്ധൻ വരയ്ക്കും, ഏത് വിദ്യാഭ്യാസമില്ലാത്ത ആൾക്കാരാണെങ്കിലും, ഏത് വിദ്യാഭ്യാസം ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും, ഏത് ലെവലിലുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈ നിർദ്ദേശങ്ങൾ ചെയ്യാൻ സാധിക്കുന്നതല്ലേ? ഭഗവാനെ ഓർക്കാനായിട്ട് നമുക്ക് പ്രത്യേകിച്ച് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വേണം? നമ്മൾക്ക് ഏതെങ്കിലും പ്രത്യേക കാസ്റ്റിൽ ഇരിക്കണമെന്നുണ്ടോ? ഇതൊന്നുമില്ല അല്ലെ? നമ്മൾക്ക് എപ്പോ വേണമെങ്കിൽ ഓർക്കാം. നമ്മൾക്ക് എപ്പോഴും എന്തും ഓർക്കാനുള്ള ഒരു കഴിവ് നമ്മൾക്ക് തന്നിട്ടുണ്ട് ഭഗവാൻ എല്ലാവർക്കും. അപ്പൊ അതുകൊണ്ട് ഭഗവാനെ എപ്പോഴും ഓർക്കാൻ സാധിക്കും. എന്റെ ഭക്തനാവുക, ഭഗവാന്റെ ഭക്തനാവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ക്വാളിഫിക്കേഷൻ ഭഗവാൻ പറയുന്നുണ്ടോ? ഇല്ല. എന്താ പറയുന്നത്? മന്ത്രം ജപിച്ചുകൊണ്ട് മനസ്സിനെ ശുദ്ധീകരിക്കൂ. പിന്നെ എന്താണ്? പ്രസാദം കഴിക്കൂ. പിന്നെ മറ്റുള്ള ജീവജാലങ്ങളെ ഉപദ്രവിക്കാതിരിക്കും. ഇങ്ങനത്തെ ചെറിയ ചെറിയ നിർദ്ദേശങ്ങളാണ് പറയുന്നത് അല്ലെ? അതിനും നമ്മൾക്ക് ഇത് പാലിക്കാനും നമ്മൾക്ക് പ്രത്യേകിച്ച് ഒരു ക്വാളിഫിക്കേഷൻ ആവശ്യമില്ല. പിന്നെ എന്ത് വേണം? ഭഗവാനെ ആരാധിക്കണം. അപ്പൊ ഭഗവാനെ പൂവിട്ട് ആരാധിക്കുക, ഭഗവാനെ ഡെക്കറേറ്റ് ചെയ്യുക, അതൊക്കെ നമുക്ക് ചെയ്യാം അല്ലെ? അത് ആർക്കും ചെയ്യാവുന്നതാണ്. പ്രണമിക്കുക, എല്ലാം. അപ്പൊ അതുകൊണ്ട് ഇവിടെ നമ്മൾക്ക് ഭഗവാൻ എല്ലാവരെയും ഒരേ മാതിരിയാണ് കാണുന്നതെന്ന് മനസ്സിലാക്കണം. ഒരു പർട്ടിക്കുലർ ആൾക്കാർക്ക് വന്ന് ഇതേമാതിരി ചെയ്യൂ, വേറെ ആൾക്കാർക്ക് വന്നിട്ട് വേറെ മാതിരി ചെയ്യൂ എന്നല്ല ഭഗവാൻ പറയുന്നത്. ഇത് കോമൺ ആയിട്ട് എല്ലാ മനുഷ്യരാശിക്കും കൂടി ഭഗവാൻ തരുന്ന നിർദ്ദേശമാണ്. അങ്ങനെ ചെയ്തു പോലെ എന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്ത് പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. അങ്ങനത്തെ ആൾക്കാർ എങ്ങനെയുണ്ടാവും? ഇത് അർജുനനോടും അല്ല പറയുന്നത്, നമ്മളോട് ഓരോരുത്തരോടുമാണ് പറയുന്നത്. നിങ്ങൾ എന്റെ ഭാഗമാണ്, എന്റെ പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യൂ, അപ്പോ നിങ്ങൾക്ക് എന്റെ അടുത്തേക്ക് വരാം എന്ന് പറയുകയാണ് നമ്മളോട്. കൃഷ്ണനിൽ മുടിക്കെട്ടിൽ മയിൽപ്പീലികൾ ചൂടി 2 കൈകളാലും ഓടക്കുഴലേന്തി നിൽക്കുന്ന ശ്യാമസുന്ദരനായ കൃഷ്ണനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നാണ് ഈ വാക്കുകളിലൂടെ ഊന്നി പറയുന്നത്. ബ്രഹ്മസംഹിത മുതലായ ഗ്രന്ഥങ്ങളിൽ കൃഷ്ണന്റെ പല വർണ്ണനാചിത്രങ്ങളുണ്ട്. മനസ്സുറപ്പിക്കേണ്ടത് മൗലികമായ ആ രൂപത്തിലാണ്. പ്രേമാഞ്ജനച്ചുരിത ഭക്തി വിലോചന പറഞ്ഞിട്ടുള്ള ഒരു ശ്ലോകം ഉണ്ട്. അപ്പൊ അതില് ഭഗവാൻ എന്ന് പറയാൻ മഞ്ഞപ്പട്ടോട് എന്താണ് ബർഖാപീഠം പറഞ്ഞിട്ട് ഭാഗവതത്തിൽ ഒരു ശ്ലോകം ഉണ്ട്. അപ്പൊ ഈ ശ്ലോകത്തിലെല്ലാം ആ മയിൽപ്പീലി ചൂടിയിട്ടുള്ള ആ ഭഗവാന്റെ എന്താണ് മഞ്ഞപ്പട്ടുടയാടെ അടുത്ത് ഒരു ആഭരണങ്ങൾ അടിഞ്ഞിട്ടുള്ള മനോഹരമായിട്ടുള്ള ശാന്തസുന്ദരമായിട്ടുള്ള ശ്യാമസുന്ദര രൂപത്തിലുള്ള അപ്പൊ അങ്ങനെ ഓടക്കുള്ളിൽ ഊതിയിട്ടുള്ള ആ രൂപത്തിനെയാണ് നമ്മളോട് ധ്യാനിക്കാനായിട്ട് പറയുന്നത്. അതിലാണ് മനസ്സുറപ്പിക്കുക. അത് എളുപ്പമാണ് നമ്മൾക്ക്. കാരണം ഭഗവാന്റെ എന്താണ് വിഷ്ണു രൂപത്തിനേക്കാളും നമ്മൾക്ക് ഇഷ്ടാവുക ഏത് രൂപമാണ്? ഓടക്കുള്ളിലുള്ള ആ ഉണ്ണിക്കണ്ണന്റെ രൂപമാണ് അല്ലെ നമ്മുടെ മനസ്സിൽ വരിക. അപ്പൊ ആ രൂപത്തിനെ ധ്യാനിക്കാനാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ വിഷ്ണു, നാരായണൻ, ശ്രീരാമൻ, വരാഹം മുതലായ വിവിധ രൂപങ്ങളുണ്ട്. പക്ഷെ അർജുനന് മുന്നിൽ പ്രത്യക്ഷനായ ഭഗവാന്റെ ദിവ്യരൂപത്തിലാണ് ഭക്തൻ ശ്രദ്ധ ഏകാഗ്രീകരിക്കേണ്ടത്. കൃഷ്ണനിൽ ഇങ്ങനെ മനസ്സുറപ്പിക്കലാണ് ജ്ഞാനത്തിന്റെ ഏറ്റവും ഗോപ്യമായ വശം. തന്റെ ഉറ്റ സുഹൃത്തായതുകൊണ്ടാണ് ഭഗവാൻ അർജുനന് ഇത് വെളിപ്പെടുത്തിയത്. അപ്പൊ ആ രൂപത്തിൽ നമ്മളോട് ഭഗവാനെ കണ്ട് ഭഗവാനെ ധ്യാനിക്കാനാണ് പറയുന്നത്. ഇനി അടുത്തത് 66-ാമത്തെ ശ്ലോകം കേട്ടോ. ഇതാണ് ഭഗവത്ഗീതയുടെ എസെൻസ്, ഭഗവത്ഗീതയുടെ സാരം.
എന്ന് പറയുന്ന ശ്ലോകം എന്ന് പറയുന്നത് ഇതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഭഗവാൻ എന്താണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ഭഗവത്ഗീതയിൽ, അതാണിത്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാൻ ഭയപ്പെടണ്ട. അപ്പൊ എന്താ പറഞ്ഞത്? സർവധർമാൻ പരിത്യജ്യ. അപ്പൊ എല്ലാ മതങ്ങളെയും ഉപേക്ഷിച്ചുകൊണ്ട്. കണ്ടു ഭഗവാൻ എന്താ പറയണേന്ന്? നമ്മളാണ് മതങ്ങളുടെ പേരിൽ തല്ലുകൂടിക്കൊണ്ടിരിക്കുന്നത്, ബഹളം വെക്കുന്നത്. ഭഗവാൻ എന്താ പറയുന്നത്? ആകെ ഒരു മതമുള്ളത് ഭഗവാന്റെ അടുത്ത് എത്തുക എന്നുള്ളത് മാത്രമാണ് നമ്മൾക്ക് ഭഗവാൻ തന്നിട്ടുള്ള ഒരു ടാസ്ക് എല്ലാ മനുഷ്യർക്കും. അതിന് വന്നു കഴിഞ്ഞാൽ പ്രത്യേക ജാതിയോ മതമോ എന്തെങ്കിലും ആവശ്യമുണ്ട്? ഭഗവാനിലേക്ക് എത്തുക മാത്രം. അതിനുള്ള വഴികളും ഭഗവാൻ പറഞ്ഞു തരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത് ഒരു മതഗ്രന്ഥം എന്നുള്ളതിനേക്കാൾ കൂടുതൽ എല്ലാവർക്കും എങ്ങനെയുണ്ട്, ഹൗ ടു ലീവ്, എങ്ങനെ നമ്മൾ ജീവിക്കണം, എന്താണ് മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പുസ്തകമാണ് ഭഗവത്ഗീത. അപ്പൊ ഇത് ഒരു ആർക്ക് വേണമെങ്കിലും പഠിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ളത് പഠിക്കാം. അപ്പൊ അവിടെ വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു കാസ്റ്റ്, ഒരു ക്രിസ്ത്യൻ, മുസ്ലിം, ഹിന്ദു അങ്ങനത്തെ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇവിടെ ഒരിക്കലും ഭഗവാൻ ഏതെങ്കിലും മതത്തിനെ കുറിച്ച് പറയുന്നുണ്ടോ ഭഗവത്ഗീതയിൽ? ഒരിക്കലും നമ്മൾക്ക് കാണാൻ സാധിക്കില്ല. മനുഷ്യർ എന്നുള്ള ആ ഒരു മനുഷ്യരാശിയോടാണ് ഓരോ നിർദ്ദേശങ്ങളും ഭഗവത്ഗീതയുടെ വരുന്നത്. എങ്ങനെ ഭഗവാനിലെത്താം? ആ ഭഗവാൻ പ്രത്യേക ഇത് പറഞ്ഞിട്ടില്ല. ആ ഭഗവാൻ ഇന്ന ജാതിയാണ്, മതമാണ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഇവിടെ എന്താ ഭഗവാൻ പറഞ്ഞത്? നിങ്ങളുണ്ടാക്കിയ നിങ്ങളുടെ എല്ലാ മതങ്ങളെയും ഉപേക്ഷിച്ചുകൊണ്ട് എന്നിൽ ശരണം തേടുക, എന്റെ അടുത്തേക്ക് വരിക എന്നുള്ളതാണ് പറയുന്നത്. ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്ന് മോചിപ്പിക്കാം. അപ്പൊ ഇതാണ് ഭഗവത്ഗീത നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ എന്നെ ശരണം പ്രാപിച്ചുകൊണ്ട് എന്നിലേക്ക് എത്താൻ ശ്രമിക്കൂ, ഞാൻ നിന്നെ എല്ലാ പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം എന്നാണ് ഭഗവാൻ പറയുന്നത്. പരബ്രഹ്മത്തെക്കുറിച്ചുള്ള ജ്ഞാനം, പരമാത്മജ്ഞാനം, സാമൂഹികമായ വർണ്ണാശ്രമ വിഭാഗത്തെക്കുറിച്ചുള്ള ജ്ഞാനം, സന്യാസത്തെക്കുറിച്ചുള്ള ജ്ഞാനം, അനാസക്തിയെക്കുറിച്ചുള്ള ജ്ഞാനം, ഇന്ദ്രിയ നിയന്ത്രണം, മനോനിയന്ത്രണം, ധ്യാനം, ധർമ്മജ്ഞാനത്തിന്റെയും ധർമ്മചര്യയുടെയും വിവിധ ഇനങ്ങൾ, ഇതൊക്കെ ഭഗവാൻ നമ്മൾക്ക് പറഞ്ഞു തന്നു. ഇതാണ് ഓരോ സെക്ഷനാണ് പറയുന്നത് കേട്ടോ. ഭഗവത്ഗീതയിൽ നമ്മൾ 17 അധ്യായത്തിൽ പഠിച്ച കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. എന്താണ് ആദ്യം എന്താണ് വർണ്ണാശ്രമ ഇതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു തന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ സന്യാസം എങ്ങനെയാണ്, സന്യാസമാണോ ത്യാഗമാണോ നല്ലതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് 3 ഗുണങ്ങളിൽ നമ്മളുടെ പ്രവൃത്തികൾ എങ്ങനെയായിരിക്കും, ഓരോരുത്തരും എങ്ങനെയാണ് ഉണ്ടാവുക, അതിന്റെ ഫലം എന്താണ് എന്നുള്ളതൊക്കെ നമ്മളെ പഠിപ്പിച്ചു തന്നു അല്ലേ. പിന്നെ എങ്ങനെ മനോനിയന്ത്രണം ഏറ്റവും, കാരണം ഈ 3 ഗുണങ്ങളിൽ നിന്ന് മേലെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണം? മനോനിയന്ത്രണം വേണം. നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കണം. ഇതൊക്കെ നമ്മളെ പഠിപ്പിച്ചു. ഇനി ധർമ്മജ്ഞാനം, ധർമ്മചര്യ, ഇതിന്റെ വിവിധ ഇനങ്ങളെ പറ്റിയിട്ട് ഭഗവാൻ വിവരിച്ചു. അനേക രീതികളിൽ പലതരം ധർമ്മങ്ങളെ പറ്റി ഭഗവാൻ വിവരിച്ചിട്ടുണ്ട്. ഇവിടെ ഗീതോപദേശത്തെ സംഗ്രഹിച്ചുകൊണ്ട് കൃഷ്ണൻ പറയുന്നു, താൻ ഉപദേശിച്ചിട്ടുള്ള പ്രക്രിയകളെല്ലാം ഉപേക്ഷിച്ച്. ഇവിടെ എന്താ പറയുന്നത്? ഈ 17 അധ്യായത്തിൽ ഞാൻ എന്തെല്ലാം പറഞ്ഞു അതെല്ലാം നിങ്ങൾ മറന്നോളൂ. എന്ത് ചെയ്താൽ മതി? എന്താ പറയുന്നത്? എനിക്ക് ആത്മാർപ്പണം ചെയ്യൂ, എന്നിൽ പൂർണ്ണമായും ശരണാഗതി ചെയ്യൂ എന്നുള്ളതാണ്. അതിനുള്ള മാർഗങ്ങൾ ഉപേക്ഷിക്കാനല്ല കേട്ടോ പറയുന്നത്. അതായത് 10 സേവനങ്ങളൊന്നും ചെയ്യേണ്ട, ഞാൻ ഭഗവാനിൽ സമർപ്പിച്ചെന്ന് പറഞ്ഞിരിക്കാനല്ല. ആ ഒരു വഴിയിലേക്ക് നമ്മൾ എത്തുക എന്നുള്ളതാണ് ശരിക്കും ഭക്തി സേവനയിലേക്ക് എത്തുക. കാരണം എല്ലാ ഇതും നമ്മൾ എല്ലാവരും, അപ്പൊ ഇതിൽ വന്നു കഴിഞ്ഞിട്ട് എല്ലാവരും തുല്യരാണ്, എല്ലാവരും നമ്മൾ ഒരുപോലെയാണ് കാണേണ്ടത്. ഇതൊക്കെ ഈ ശ്ലോകത്തിൽ വരുന്നുണ്ട് അല്ലെ. കാരണം എല്ലാം ജീവാത്മാക്കളാണ്. അപ്പൊ മനുഷ്യരുടെ പല ജാതികൾ തന്നെയല്ല. നമ്മൾ ഒരു നായയായാലും പൂച്ചയായാലും എല്ലാം ഭഗവാന്റെ ആത്മാരൂപത്തിൽ നമ്മൾ കണ്ടുകൊണ്ട് എന്ത് ചെയ്യണം? ഭഗവാനിൽ ശരണം പ്രാപിക്കുക. അപ്പൊ ഭഗവാനിൽ പൂർണ്ണമായിട്ട് ശരണം പ്രാപിക്കുമ്പോൾ തന്നെ എല്ലാവരെയും നമ്മൾക്ക് സ്നേഹത്തോടു കൂടിയിട്ട് കാണാൻ സാധിക്കും, സ്നേഹത്തോടു കൂടി എല്ലാവരോടും പെരുമാറാൻ സാധിക്കും. നമ്മളുടെ ആ പെരുമാറ്റം വരുമ്പോൾ തന്നെ എല്ലാവരും നമ്മളൊക്കെ തിരിച്ചു തരുന്നത് അത് തന്നെയായിരിക്കും. നമ്മൾ എന്താണോ കൊടുക്കുന്നത് അതാണ് നമ്മൾക്ക് തിരിച്ചു കിട്ടുക എന്ന് മനസ്സിലാക്കണം. അപ്പൊ എന്താണ് ഇവിടെ? എല്ലാ പാപങ്ങളിൽ നിന്ന് മുക്തനായവനെ ശ്രീകൃഷ്ണ ഭഗവാനെ സേവിക്കാൻ കഴിയൂ എന്ന് 8ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പാപപ്രതികരണങ്ങളിൽ നിന്ന് മുക്തി നേടുന്നതിന് മുമ്പ് കൃഷ്ണന് ആത്മാർപ്പണം ചെയ്യുന്ന പ്രക്രിയ സാധ്യമല്ല എന്നൊരാൾ കരുതിയേക്കാം. ഈ സംശയത്തിന് ഇവിടെ ഉത്തരം നൽകുന്നു. എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും മോചനം ലഭിച്ചില്ലെങ്കിലും ഭഗവാന് സ്വാത്മാർപ്പണം ചെയ്യുന്നതോടെ ക്ഷണേന ഒരാൾ മുക്തനായി തീരും. അപ്പൊ ഇതാണ് നമ്മളുടെ ജ്ഞാനയോഗം, അതായത് ധ്യാനയോഗം, ഭക്തി സേവനങ്ങളും തമ്മിലുള്ള ബുദ്ധിയോഗവും തമ്മിലുള്ള ഭക്തിയോഗവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഭക്തിയോഗത്തിൽ ഒരിക്കലും കണ്ടീഷൻസ് ഭഗവാൻ പറയുന്നില്ല. എന്താ പറയുന്നത്? ഞാനാണ് എല്ലാം എന്നുള്ള ആ വിശ്വാസത്തോട് കൂടിയിട്ട് എന്നെ പ്രാപിക്കാൻ ശ്രമിക്കൂ. അപ്പൊ നിങ്ങളുടെ ആ പാപപ്രതികരണങ്ങളിൽ നിന്ന് ഞാൻ നിങ്ങളെ മുക്തനാക്കും എന്നുള്ളതാണ് പറയുന്നത്. മറ്റേതിൽ എന്താണ്? നമ്മളെല്ലാം ശുദ്ധീകരിച്ചുകൊണ്ട് നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഏതും പറയുന്നില്ല. അപ്പൊ ഏതാണ് കഷ്ടമുള്ള ഭാഗം എന്ന് ആലോചിച്ച് നോക്കൂ. ഇത് എത്ര എളുപ്പത്തിലാണ് ഭഗവാൻ പറയുന്നത്. എന്നിൽ നിങ്ങൾ സ്വയം സമർപ്പിച്ചാൽ തന്നെ നിങ്ങളുടെ എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും ഞാൻ നിങ്ങളെ മോചിപ്പിക്കാം എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അനുകൂലസ്യ സങ്കല്പ്യ പ്രാതികൂലസ്യ വർജനം
രക്ഷിഷീതീതി വിശ്വാസോ ഗോപ്തൃത്വേ വരണം തഥാ ആത്മനിക്ഷേപ കാർപ്പണ്യേ ഷഡ്വിധ ശരണാഗതി. അപ്പൊ എങ്ങനെയാണ് ഭഗവാന് ശരണാഗതി പ്രാപിക്കേണ്ടത്? അപ്പൊ ഇവിടെ അതിനുള്ള ഇത് പറയുന്നുണ്ട്. ഹരിഭക്തി വിലാസ് എന്ന് പറഞ്ഞ ഒരു പുസ്തകത്തിലെ ഒരു ശ്ലോകമാണ് കേട്ടോ. വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾക്ക് ഇനി ഇതിൽ എന്താണ് ഇത് കഴിഞ്ഞ് ലെവൽ 3 പോകുമ്പോൾ നിങ്ങൾ നെക്ട്രോ ഡിവോഷൻ, അതായത് ഭക്തിരസാമൃത സിന്ധു ഒക്കെ പഠിക്കുമ്പോൾ ഇത് നിങ്ങൾക്ക് വരും. ആക്ച്വലി ഇതേ ശ്ലോകം നിങ്ങൾ പഠിക്കും. അപ്പൊ അത് ഡീപ്പായിട്ട് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഇപ്പൊ ജസ്റ്റ് നമുക്ക് പറഞ്ഞു പോവാം. എന്നാൽ അനുകൂലസ്യ സങ്കല്പം, ഭഗവാനെ എങ്ങനെയാണ് കാണേണ്ടത്? ഭഗവാനോട് ഒരു എതിരിയായിട്ടല്ല, നമ്മുടെ സുഹൃത്തായിട്ട് കാണുക. ആ സുഹൃത്തായിട്ട് കൊണ്ട് ആ ഭഗവാനെല്ലാം സമർപ്പിക്കുക. പ്രാതികൂല, അതുപോലെ ഭഗവാൻ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ വർജിക്കുക. അതാണ് നമ്മൾ ഈ യമങ്ങ പറഞ്ഞു അല്ലെ, മറ്റുള്ളവരെ ദുഃഖിപ്പിക്കരുത്. കുറെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു ഇതുവരെയ്ക്കും. എന്താണ് മാംസാഹാരം കഴിക്കരുത്, അവീതബന്ധം പാടില്ല, ചൂത് കളിക്കരുത്, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞില്ലേ? അതാണ്. അപ്പൊ ഭഗവാൻ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ ഉപേക്ഷിക്കുക. രക്ഷിഷീതീതി വിശ്വാസോ. പിന്നെ എന്താ വേണ്ടത്? ഏതൊരവസ്ഥയാണെങ്കിലും നമ്മൾക്ക് സഹിക്കാൻ കഴിയുന്ന അത്രയ്ക്ക് മാത്രമാണ് ഭഗവാൻ നമുക്ക് തരുള്ളൂ. ഏതെങ്കിലും അച്ഛനമ്മമാര് ഇപ്പൊ ശരിയാണ്, ഒരു മകൻ എന്തെങ്കിലും തെറ്റ് ചെയ്തു, പോട്ടെ, ചെറിയ കുട്ടിയാണ്, ഒരു സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ വേറെ ആരുടെ ഒരു പെൻസിൽ എടുത്തിട്ട് വന്നു കുട്ടി എന്ന് വിചാരിക്കും. നമ്മൾക്ക് മനസ്സിലായി ഇത് അവന്റെ അല്ല, നമ്മൾ വാങ്ങിച്ചു കൊടുത്തതല്ല. അപ്പൊ എങ്ങനെയാണ് നമ്മൾ പണിഷ്മെന്റ് കൊടുക്കോ ഇല്ലയോ? തീർച്ചയായിട്ടും കൊടുക്കും. ഇനി അത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് കൊണ്ട്. പക്ഷെ അത് എങ്ങനെയാ ഉണ്ടാവുക? അവനെ ഹേർട്ട് ചെയ്യാത്ത വിധത്തിൽ, അവനെ പറഞ്ഞ് മനസ്സിലാക്കുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുക. ഓക്കെ. അല്ലാതെ വന്നു കഴിഞ്ഞിട്ട് കൈ വെട്ടുക, കാല് വെട്ടുക, നീ ഈ കൈ കൊണ്ടെടുത്തില്ലേ, നിന്റെ കൈ ഞാൻ വെട്ടുകയാണെന്ന് പറഞ്ഞ് നമ്മൾ കൈ വെട്ടുവോ നമ്മുടെ മകന്റെ? ഇല്ല, ഒരിക്കലും ചെയ്യില്ല. അവൻ താങ്ങാനാവുന്ന രീതിയിലുള്ള ലെവലിൽ മാത്രമാണ് നമ്മൾ ആ കുട്ടിക്ക് കൊടുക്കുള്ളൂ അല്ലെ പനിഷ്മെന്റ്. അതുപോലെ തന്നെയാണ് ഭഗവാനും. നമ്മൾ മേ ബി പല തെറ്റുകളും ചെയ്തിട്ടുണ്ടാവും നമ്മൾ അറിയാതെ തന്നെ. അതിനുള്ള പനിഷ്മെന്റ് ഭഗവാൻ തരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾക്ക് താങ്ങാൻ പറ്റുന്ന അത്രയ്ക്ക് തരുള്ളൂ. അപ്പൊ ഏത് കണ്ടീഷൻ ആണെങ്കിലും, ദുഃഖമായാലും സുഖമായാലും, അവശ്യ രക്ഷിപ്പോ കൃഷ്ണ, ഭഗവാൻ എന്തായാലും എന്നെ രക്ഷിക്കും, ഭഗവാൻ എന്റെ കൂടെ ഉണ്ട് എന്നുള്ളത് നമ്മൾക്ക് ആ ഒരു വിശ്വാസം ഉണ്ടാവണം. അതുപോലെ പിന്നെന്താണ് പറയുന്നത്? ആത്മനിക്ഷേപ കാർബണ്ണി. അപ്പൊ ഇനി എന്താ പറയുന്നത്? എല്ലാം ത്യജിക്കണം. ഇത് ആദ്യത്തെ ഭാഗമാണ് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഭഗവാന്റെ ആ ഒരു രൂപത്തിൽ നമ്മൾ ആകർഷകരായിരിക്കണം. എന്താ പറയാ, ഭഗവാന്റെ ആ സുന്ദര രൂപം, അതായത് ഭഗവാൻ അല്ലാതെ വേറെ ഒന്നും ഇല്ല എന്നുള്ള മാതിരി എപ്പോഴും മനസ്സിൽ ഭഗവാന്റെ ഒരു സ്മരണ ഉണ്ടാവണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക? തീർച്ചയായിട്ടും നമ്മൾ ഭഗവാന്റെ അടുത്തെത്തും. അപ്പൊ തപസ്സോ, ഒരു മിനിറ്റ്, ഇതിൽ തന്നെയാണ് അല്ലെ? ഓക്കെ. അപ്പൊ അങ്ങനെ നമ്മൾ എത്തും എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു ഇതാണ് ഈ 66ാമത്തെ ശ്ലോകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്താണ് പറയുന്നത്? എങ്ങനെ ഭഗവാനിലെത്തണം? അനുകൂലസ്യ സങ്കല്പ, എപ്പോഴും ഭഗവാനെ ഒരു സുഹൃത്തായി കണ്ടുകൊണ്ട് ഭഗവാനാണ് നമ്മുടെ എല്ലാം എന്നുള്ള ഒരു തോന്നലോട് കൂടിയിട്ട് ഭഗവത് സേവനം ചെയ്യുക. ഏത് സന്ദർഭത്തിലാണെങ്കിലും ഭഗവാൻ രക്ഷിക്കും എന്നുള്ള വിശ്വാസം ഉണ്ടാവുക. ഭഗവാൻ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാതിരിക്കുക. ശാസ്ത്രങ്ങൾ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾക്ക് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ പിന്നെ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈവൻ നമ്മൾ പറഞ്ഞ പോലെ പിതൃക്കൾക്ക് നമ്മൾ ചെയ്യണം, യജ്ഞം ചെയ്യണം, ദാനം ചെയ്യണം, ഈ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ കൂടി ഭഗവാൻ എല്ലാം നോക്കിക്കോളും എന്നാണ് പറയുന്നത്. അപ്പൊ ഇതാണ് ഈ 66ാമത്തെ ശ്ലോകം പറയുന്നത് കേട്ടോ. ഇനി 67ാമത്തെ ശ്ലോകം. ഇതം തേനാതപസ്കായ നാഭക്തായ കഥാചന ന ശുശ്രൂഷവേ വാചം നചവാം യോഭ്യസൂയതി. തപസ്സോ ഭക്തിയോ ഇല്ലാത്തവർക്കും ഭക്തി സേവന കർമ്മത്തിൽ ഏർപ്പെടാത്തവർക്കും എന്നോട് അസൂയുള്ളവർക്കും രഹസ്യമായ ഈ ജ്ഞാനം ഉപദേശിക്കരുത്. അടുത്തതാണ്, ഇന്നലെ ഏതോ ഒരു മാതാജി സംശയം ചോദിച്ചിരുന്നു അല്ലെ. അപ്പൊ എന്താ പറയുന്നത്? തപസ്സോ ഭക്തി, ഭഗവാനെ എതിരിയായിട്ട് കാണുന്നവർക്ക്, ഭഗവാനെ ഇല്ല എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടാവും. അതിലൊന്നും വിശ്വാസമില്ലാതെ ഭൗതിക കാര്യങ്ങളിൽ മാത്രം ഒഴുകിയിരിക്കുന്ന ഒരാൾക്ക് വന്നിട്ട് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. എന്താ കാരണം എന്നുണ്ടെങ്കിൽ, അത് എന്തുകൊണ്ടാണ് നമ്മളോട് അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ, ഭഗവാനെ കുറിച്ച് അവർ അറിയരുത് എന്നുള്ളത് കൊണ്ടല്ല. എന്നാൽ നമ്മൾ അങ്ങനെ പറയുമ്പോൾ, നമ്മൾ എന്തെങ്കിലും ഭഗവാനെ കുറിച്ച് അവരോട് പറയാൻ ശ്രമിക്കുമ്പോൾ അവര് ആ ഭഗവാനോടുള്ള വെറുപ്പ് പ്രകടിപ്പിക്കും. എന്താണ് ഭഗവാൻ അങ്ങനെ ഭഗവാൻ ഇല്ല, ഭഗവാന്റെ ഹരേകൃഷ്ണ മന്ത്രം ശരിയല്ല എന്നുള്ളതൊക്കെ അവർ പറയും. അവരെ വായ കൊണ്ട് പറയും. എസ്പെഷ്യലി കലിയുഗത്തിൽ നമ്മൾ വായ കൊണ്ട് പറയുന്നതെല്ലാം നമ്മൾക്ക് അതിന് പ്രതികരണങ്ങൾ ഉണ്ടാകുന്നതാണ്. മനസ്സിൽ വിചാരിക്കുന്നതിന് അത്രയില്ല, പക്ഷെ പുറത്ത് പറയുന്നതിന്. പക്ഷെ ഇതിന് മുമ്പുള്ള യുഗങ്ങളിൽ മനസ്സിൽ വിചാരിച്ചാലും കൂടി അതിന് പാപം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ കലിയുഗത്തിൽ നമ്മൾക്ക് അത്രയും വിവരമില്ലാത്ത ആൾക്കാരായതുകൊണ്ട് അത് ഭഗവാൻ തന്ന ഒരു അനുഗ്രഹമാണ് കേട്ടോ. അപ്പൊ വായ കൊണ്ട് അവർ എന്തെങ്കിലും ഭഗവാനെ നിന്ദിച്ചുകൊണ്ട് അവർ സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ മൂലം, നമ്മളത് പറയുന്ന കാരണം കൊണ്ട്, അപ്പൊ അത് കേൾക്കുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം ഇല്ല. നമ്മൾ ചിലപ്പോൾ നമ്മൾ നാമം ചൊല്ലൂ, അങ്ങനെയൊക്കെ നമ്മൾ ഉപദേശിക്കുമല്ലോ. ചില കുട്ടികൾ ഒക്കെ ഭയങ്കര വെറുപ്പായിരിക്കും അങ്ങനത്തെ കാര്യങ്ങൾ പറയുന്നതൊക്കെ. അപ്പൊ അവരോട് അങ്ങനെയൊന്നുമില്ല,
ആരാണ് ഈ കൃഷ്ണൻ എന്ന് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും പറയാം. എന്താണ് 16,107 ഭാര്യമാരുടെ കൂടെ അല്ല ഭാര്യമാരുടെ കൂടെ അതല്ല അങ്ങനത്തെ ഒരാളെ നിങ്ങൾ ഭഗവാനായിട്ട് വെച്ചേക്കണത് അങ്ങനെ എന്തെങ്കിലും സംതിങ് ദേ ആർ ടെല്ലിങ്. അപ്പൊ അവര് അങ്ങനെ എന്തെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പറയുമ്പോ ആ ഒരു സന്ദർഭത്തിലേക്ക് ഭഗവാനെ നിന്ദിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തത് നമ്മളാണ് അല്ലെ. അപ്പൊ എന്താണ് അവർക്കതൊരു പാപമായിട്ട് വരും. അപ്പൊ അവര് എന്താ പറയുന്നത് അവര് എന്താണ് ഒരു വൈഷ്ണവ അപരാധം മാറിയാണ് അവരുടെ ലൈഫിൽ അത് വരിക. അത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കരുതല്ലോ. അത് കാരണം കൊണ്ട് അതിന് നമ്മൾ കാരണമാവാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ അങ്ങനത്തെ കാരണങ്ങൾ കൊണ്ടാണ് നമ്മള് എന്ത് പറയുന്നത് ഓവറായിട്ട് കമ്പൽ ചെയ്യാൻ പാടില്ല. അവർ പതുക്കെ പതുക്കെ നമ്മളുടെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുമെന്ന് കണ്ടിട്ട് നമ്മളിൽ വരുന്ന ചേഞ്ചസ് കണ്ടിട്ട് നമ്മുടെ വീട്ടിലും നമ്മൾ വളരെയധികം ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആയിരുന്നുണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ദേഷ്യം കുറയുന്നു, നമ്മൾ കുറച്ചും കൂടിയും സോഫ്റ്റ് ആയിട്ട് പെരുമാറാൻ തുടങ്ങുന്നു. മുമ്പ് ദേഷ്യപ്പെട്ട കാര്യങ്ങളൊന്നും ഇപ്പൊ ദേഷ്യപ്പെടുന്നില്ല. അത് ഒരുപാട് ചേഞ്ചസ് നമ്മളിൽ കണ്ടു കഴിഞ്ഞിട്ട് അവർക്കും തോന്നാം ഇതൊരു നല്ല പ്രോസസ്സാണ്, ഇത് ഭഗവാന്റെ അടുത്ത് എത്തിക്കുന്ന ഇതിൽ എന്തോ കാര്യമുണ്ട് അങ്ങനെ തോന്നി അവർ അതിലേക്ക് വരണം. അല്ലാണ്ട് ഫോഴ്സ്ഫുൾ ആയി കഴിഞ്ഞിട്ട് നീ ഇന്ന് എന്തായാലും 2 റൗണ്ട് ഹരേകൃഷ്ണ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് ഞാൻ ഭക്ഷണം തരുള്ളൂ, അങ്ങനെയൊന്നും ഫോഴ്സ്ഫുൾ ആയിട്ട് നമ്മൾക്ക് കൊണ്ടുവരാൻ പറ്റില്ല ആരെയും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ജപിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ടാണ് അസൂയുള്ളവർക്കും രഹസ്യമായിട്ടുള്ള ജ്ഞാനം ഉപദേശിക്കരുത് എന്ന് പറയുന്നത്. കാരണം അവർക്ക് ഭോഗാസക്തരായിട്ടുള്ളവർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല അല്ലെ. ഞാൻ ഈ ദമ്പരമം ഗുഹ്യം മദ്ഭക്തേഷ്വപി ദാസ്യതി ഭക്തി മയി പരാം കൃത്വ മാമേ വൈഷ്യത്യ സംശയ. പരമരഹസ്യമായ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. ഹരേ കൃഷ്ണ. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. ഇനി ഏറ്റവും മനോഹരമായിട്ടുള്ള കാര്യം എന്താ ഭഗവാൻ പറയുന്നത്, ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി ഭഗവാനെ കുറിച്ച്, ഭഗവാനിലേക്ക് എത്തേണ്ടത് എങ്ങനെയാണെന്നൊക്കെ കുറച്ച് ഭഗവത്ഗീത കേട്ട് ഈ ജ്ഞാനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക, അത് അറിയാത്ത ആൾക്കാർക്ക്. അങ്ങനെയുള്ള ആൾക്കാര് തീർച്ചയായിട്ടും എന്റെ അടുത്തെത്തും. അപ്പൊ ഭഗവത്ഗീത പഠിച്ചാൽ മാത്രം പോരാ, എന്ത് ചെയ്യണം, അത് മറ്റുള്ളവർക്ക് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കുക, അവരെയും ആ ഒരു പാതയിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും എന്താണ് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകും എന്നാണ് പറയുന്നത്. അപ്പോൾ എപ്പോഴെങ്കിലും നിങ്ങൾ ഭഗവത്ഗീത മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, ആ ഭഗവത്ഗീതയുടെ സന്ദേശം ആത്മാർത്ഥമായിട്ട് മറ്റുള്ളവരിൽ എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ നിങ്ങളെ ഭഗവാന്റെ നാമത്തിലേക്ക് കൂട്ടിയിട്ട് പോവും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഭക്തന്മാർക്കുള്ള വിഷയമാണിത്. തത്വശാസ്ത്രത്തിൽ ഊഹാപോഹം നടത്തുന്നവർക്കുള്ളതല്ല. ഭഗവത്ഗീതയെ യഥാർത്ഥ നിലയിൽ നിർവ്യാജം അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നവർ ഭക്തി പ്രവർത്തനങ്ങളിൽ മുന്നേറി ശുദ്ധഭക്തൻ എന്ന നിലയിലെത്തുന്നു. പവിത്രമായ ഭക്തിയുടെ ഫലമായി അവർ സ്വഭാവനമായ ഭഗവത് നാമത്തിൽ എത്തിച്ചേരുമെന്ന് ഉറപ്പാണ്. അപ്പൊ നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മളുടെ മനസ്സ് കൂടുതൽ കൂടുതൽ ശുദ്ധീകരിക്കപ്പെടും. നമ്മൾ എപ്പോഴും ഭഗവാന്റെ കാര്യങ്ങളല്ലേ പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മളൊരു ശുദ്ധഭക്തരായിട്ട് മാറിയിട്ട് ഭഗവാന്റെ അടുത്തെത്തും എന്നാണ് ഇവിടെ പറയുന്നത്. നജ തസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയ കൃത്തമഹ ഭവിദാനാച മേ തസ്മാത് അന്യപ്രിയതരോ ഭുവി. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഈ ഒരിക്കലും ഉണ്ടാവുകയില്ല. വീണ്ടും അടിച്ചെന്താ പറയുന്നത്, ഒന്നും കൂടി ഉറപ്പിച്ചു പറയാണ് ഭഗവാൻ. എന്താ പറയുന്നത്, അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ, അതായത് എന്റെ സന്ദേശം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ഒരാളെക്കാൾ പ്രിയങ്കരനായിട്ട് എനിക്ക് വേറെ ആരുമില്ല ഈ ലോകത്തില് എന്നാണ് പറയുന്നത്. ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. അപ്പൊ എന്താ വേണ്ടത്, നിങ്ങൾ ഓരോരുത്തരും പഠിക്കണം. അത് കഴിഞ്ഞ് അടുത്ത ലെവലിൽ പോയി ഇപ്പൊ നിങ്ങളെ കൊണ്ട് ഒരു പക്ഷേ ഇപ്പോഴും നിങ്ങൾക്ക് ചെയ്യാം. നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരോടൊക്കെ ഇങ്ങനെയൊക്കെ നമ്മുടെ ക്ലാസ്സുകളിൽ കേൾക്കുന്നുണ്ട്, അപ്പൊ എല്ലാവരും ഹരികൃഷ്ണ മന്ത്രം ജപിക്കണം, ഇതൊക്കെ നമുക്ക് പറയാമല്ലേ, അവർ ചെയ്യുവോ ചെയ്യില്ലയോ. അപ്പൊ അതിനുള്ളൊരു ശ്രമം നടത്തുക. ആ ശ്രമം നടത്തിക്കൊണ്ട് അപ്പൊ ഒരാളെയെങ്കിലും നിങ്ങൾക്ക് ഈ പാതയിലേക്ക് കൊണ്ടുവരാൻ പറ്റിയെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഭഗവത്ഗീത ലിങ്ക് അയച്ചു കൊടുത്തിട്ട് ഒരാളെ ഈ ക്ലാസ്സിൽ ചേർത്താൻ സാധിച്ചു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും പ്രിയങ്കരായിട്ട് മാറുകയാണ് ഭഗവാന്റെ എന്നാണ് പറയുന്നത്. അതിനേക്കാൾ പ്രിയങ്കരനായിട്ട് വേറെ ആരും ഇല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം. ആദ്യേക്ഷ്യതേ ചയ ഇമം ധർമ്മ്യം സംവാദമാവയോഹോ ജ്ഞാനയജ്ഞേന തേനാകം ഇഷ്ടസ്യാമിതി മേ മതി. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ എന്താ പറയുന്നത്, ഇനി അടുത്ത് എന്താ പറയുന്നത്, ഇപ്പൊ നമ്മൾ തമ്മിൽ, അതായത് ഭഗവത്ഗീത വായിച്ച് മനസ്സിലാക്കുന്ന ആൾക്കാര്, ഭഗവാന്റെയും ആ അർജുനന്റെയും തമ്മിലുള്ള സംഭാഷണം പഠിച്ച് അറിയുന്ന ആൾക്കാർ എന്താണ്, ബുദ്ധി കൊണ്ട് ഭഗവാനെ ആരാധിക്കുകയാണ്. അപ്പൊ ഈ ഭഗവത്ഗീത നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ അത് മനസ്സിലാക്കി പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് തന്നെ എന്താണ് ഭഗവാനിലേക്ക് എത്താനുള്ള ആ ഒരു ഭഗവാനെ ആരാധിക്കുന്നതിന് തുല്യമാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ശ്രദ്ധാവാന അനസൂയ ശൃണുയാതവിയോ നരക
സോബി മുക്ത ശുഭാം ലോകാൻ പ്രാപ്നുയാത് പുണ്യ കർമ്മണ. അസൂയ തീണ്ടാതെയും വിശ്വാസത്തോടു കൂടിയും ഇത് ശ്രദ്ധിക്കുന്നവൻ പാപപ്രതികരണങ്ങളിൽ നിന്ന് മുക്തനായി പുണ്യാത്മാക്കൾ വാഴുന്ന ശുഭങ്ങളായ ലോകങ്ങളിലെത്തും. അപ്പൊ ഇനി എന്താ പറയുന്നത്? ഇനിയിപ്പോ നമ്മൾ പൂർണ്ണമായിട്ട് ശുദ്ധീകരിച്ചിട്ടൊന്നുമില്ല എന്ന് വിചാരിക്കും. നമ്മൾ ആദ്യമായിട്ട് ഒരു ഭഗവത്ഗീത എടുത്ത് പഠിക്കുന്നു. പക്ഷെ എന്ത് വേണം? ഭഗവാനാണ് എല്ലാം എന്നുള്ള ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് അസൂയ തീണ്ടാതെ, അതായത് ഭഗവാനോട് അസൂയ അല്ലാതെ നമ്മൾ വലിയ ആളാണെന്നുള്ള ഒരു ഭാവമില്ലാണ്ട് വിനയത്തോട് കൂടിയിട്ട് ഭഗവാൻ എന്താണ് പറഞ്ഞിട്ടുള്ളത് എനിക്ക് അറിയണം, എങ്ങനെയാണ് ഭഗവാന്റെ അടുത്ത് എത്തുന്നത് എന്ന് അറിയണം എന്നുള്ള ആ മനോഭാവത്തോട് കൂടിയിട്ട് ആദ്യമായിട്ടായാലും ആ ഭഗവത്ഗീത പഠിച്ച് ശ്രദ്ധിച്ച് വായിക്കുന്ന ഒരാള് എന്തുണ്ടാവും? പാപപ്രതികരണങ്ങളിൽ നിന്ന് മുക്തനാക്കും ഭഗവാൻ എന്നാണ് പറയുന്നത്. ആ വിശ്വാസത്തോട് കൂടിയിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരെവിടെ എത്തും? മേലത്തെ ലോകങ്ങളിലെത്തും എന്നുള്ളതാണ്. അതായത് ബ്രഹ്മലോകം വരയ്ക്കുള്ള കുറെ ലോകങ്ങളുണ്ടല്ലോ നമ്മുടെ മേലെ, അവിടേക്ക് പുണ്യാത്മാക്കൾ വാഴുന്ന ശുഭങ്ങളായ ലോകങ്ങളിൽ എത്തും. ഭഗവാന്റെ അടുത്തെത്തും എന്നല്ല പറഞ്ഞിട്ടത്. നോക്കിക്കോളൂ, നമ്മൾ ആദ്യം തന്നെ ഒരു ഭഗവത്ഗീത വായിച്ചതാൻ മതി. നമ്മൾ ശുദ്ധഭക്തനായി കഴിഞ്ഞാൽ മാത്രമാണ് ഭഗവാന്റെ അടുത്ത് എത്താൻ പറ്റുള്ളൂ. പക്ഷെ അറ്റ്ലീസ്റ്റ് നമ്മൾ ഈ ഭഗവത്ഗീത മര്യാദയ്ക്ക് ആത്മാർത്ഥമായിട്ട് വായിച്ച ഒരാൾക്ക് ഭഗവാൻ എന്താണ് പ്രോമിസ് ചെയ്യുന്നത്? താഴെ പോകുന്നല്ല, നമ്മൾ എന്തായാലും ഇതിൽ നിന്നേക്കാൾ സുഖമായിട്ടുള്ള ജീവിതങ്ങൾ നമ്മൾക്ക് കിട്ടും അടുത്ത ജന്മങ്ങളില് എന്നാണ് പറയുന്നത്. കച്ചിദേതൃതം പാർത്ത തൊയ്യൈകാഗ്രേണ ചേതസ കച്ചിത് അജ്ഞാന സമ്മോഹ പ്രാണിഷ്ടസ്തേ ധനഞ്ജയ. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുള്ളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? അപ്പൊ ഇനി എല്ലാ ജ്ഞാനങ്ങളും പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്താണ് ഭഗവാൻ പറയുന്നത്? ധനഞ്ജയ, കുന്തിപുത്രനായിട്ടുള്ള ധനഞ്ജയ, ഇനി എല്ലാം നീ ശ്രദ്ധയോട് കൂടിയിട്ടല്ലേ കേട്ടത്? ഇപ്പൊ ഇനിയിപ്പോ നിനക്ക് ഇനിയും മനസ്സിൽ ഡൗട്ടൊന്നും ഇല്ലല്ലോ? എല്ലാ എന്താണ് വ്യാമോഹങ്ങളും മാറിയില്ലേ? കാരണം ഇനിയും ഡൗട്ട് ഉണ്ടോ? അതായത് പാപം വരും അല്ലെങ്കിൽ ദുഃഖം വരും എന്നുള്ളതൊക്കെ ഉണ്ടോ? അതൊക്കെ മാറിയില്ലേ എന്ന് ചോദിക്കുകയാണ് അർജുനനോട്. അപ്പൊ എന്താണ്? കൃഷ്ണനെ പോലെ വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരുവിൽ നിന്നോ അദ്ദേഹത്തിന്റെ പ്രതിനിധിയിൽ നിന്നോ ഭഗവത്ഗീത ശ്രവിക്കുന്നവന്റെ അജ്ഞാന തമസ് അപ്രത്യക്ഷമാകുന്നത് അയാൾക്ക് അനുഭവപ്പെടും. അപ്പൊ ഒരു യഥാർത്ഥത്തിൽ പഠിച്ച ഒരാൾ ഭഗവത്ഗീത നമ്മൾക്ക് പറഞ്ഞു തരികയാണെങ്കിൽ നമ്മളുടെ മനസ്സിൽ നിന്നും ഈ അജ്ഞാനം നീങ്ങും എന്നാണ് പറയുന്നത്. ഭഗവത്ഗീത ഒരു കവിയോ നോവലിസ്റ്റോ എഴുതിയ സാധാരണ പുസ്തകമല്ല. പരമദിവ്യോത്ത പുരുഷൻ തന്നെ പറഞ്ഞതാണത്. കൃഷ്ണനിൽ നിന്നോ അഥവാ ഭഗവാന്റെ പ്രതിപുരുഷനായ ഒരു യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിൽ നിന്നോ ഈ ഉപദേശങ്ങൾ കേൾക്കാൻ ഭാഗ്യമുണ്ടായവൻ മുക്തനാകും എന്നുറപ്പാണ്. അയാൾ അജ്ഞാന തപസ്സിൽ നിന്ന് മോചനം ലഭിക്കും. അപ്പൊ നമ്മൾ പ്രഭാതയാണ് നമ്മൾക്ക് ഭാവാർത്ഥം എഴുതിയിട്ട് അതാണ് നമ്മൾ പഠിക്കുന്നത് അല്ലെ. അദ്ദേഹം ശുദ്ധഭക്തനായിട്ടുള്ള ഒരു എന്താണ് പരിവ്രജ ആചാര്യനായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇത് ഈ ഭഗവത്ഗീത യഥാരൂപം ഒരു ശ്രദ്ധയോട് കൂടി പഠിക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും ആ അനുഗ്രഹം ലഭിക്കാതിരിക്കില്ല. അർജുന ഉവാച നഷ്ടമോഹോസ്തു സ്മൃതി ലബ്ധ്വാത് പ്രസാദാന്മയാച്യുത ചിതോസ്മി ഗത സന്ദേഹ കരിഷ്യേ വചനം തവ. ഇത് കരിഷ്യേ വചനം തവ എന്നുള്ളത് അത്രയും ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഞാൻ ഇപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറായിരിക്കുന്നു. ഇപ്പൊ എന്താ പറയുന്നത്? കൃഷ്ണ, എന്റെ വ്യാമോഹമൊക്കെ തീർന്നു, എനിക്ക് ഇനി സംശയങ്ങളൊന്നുമില്ല. അങ്ങയുടെ കരുണ കൊണ്ട് എന്റെ യഥാർത്ഥ ബുദ്ധി എനിക്ക് തിരിച്ചു കിട്ടി. ഞാൻ ആത്മാവാണ്, ഇതിനുള്ളിലുള്ളത് ഈ ശരീരമല്ല എന്നുള്ള ബോധം എനിക്ക് വന്നു കഴിഞ്ഞു. ഞാനിപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കുക. ഇപ്പൊ എന്താ പറയുന്നത്? കരിഷ്യേ വചനം തവ. അങ്ങ് എന്താണോ പറയുന്നത് അത് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അതാണ് ഒരു ഉത്തമ ശിഷ്യന്റെ ധർമ്മം. ഉത്തമ ഗുരുവിന്റെ ധർമ്മം എന്താണ്? എല്ലാം പറഞ്ഞു കൊടുത്തിട്ട് എന്താണ്? ഇനി നിനക്ക് ഇഷ്ടമുള്ള മാതിരി നീ തീരുമാനിക്കൂ എന്നുള്ള ആ ഒരു ഓപ്ഷൻ അവർക്ക് കൊടുക്കണം. അവരാണ് തീരുമാനിക്കേണ്ടത് ചെയ്യണോ വേണ്ടെന്നുള്ളത്. അത് കാരണം പൂർണ്ണ മനസ്സോട് കൂടിയിട്ടായിരിക്കണം ഒരു പ്രവൃത്തി വരേണ്ടത്. പക്ഷെ ഒരു ശിഷ്യന്റെ കടമ എന്താണ്? ഗുരു എന്താണോ പറയുന്നത് അതിനെ അതേപടി അനുസരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ എന്ത് പറയുന്നു? അങ്ങയുടെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാണ് എന്ന് പറയാണ് അർജുനൻ. ഈ ശ്ലോകത്തിലെ മോഹം എന്ന പദം ശ്രദ്ധേയമാണ്. ജ്ഞാനത്തിന് വിരുദ്ധമാണ് മോഹം. എല്ലാ ജീവാത്മാക്കളും എന്നേക്കും ഭഗവത്ദാസന്മാരാണെന്ന ബോധം തന്നെ യഥാർത്ഥ ജ്ഞാനം. ഈ നില മറന്ന് താൻ ആരുടെയും ദാസനല്ലെന്നും ഭൗതിക ലോകത്തിന്റെ ഉടമയാണെന്നും ജീവൻ വിശ്വസിക്കുന്നു. പ്രകൃതിക്ക് തന്നെ കീഴ്പ്പെടുത്താനുള്ള ആഗ്രഹമാണിത് പിന്നിൽ. ജീവാത്മാവിന്റെ വ്യാമോഹമാണത്. ഭഗവാന്റെയോ ഒരു ഉത്തമ ഭക്തന്റെയോ കരുണ ഉണ്ടായാൽ ഈ മോഹം ഒഴിയും. അതാണ് നമ്മൾ വലിയ ആളാണ്, എല്ലാം നേടിയെടുക്കണം എന്നുള്ള ആഗ്രഹം ഇല്ലാണ്ടാവും. നമ്മൾക്ക് ഭഗവത്ഗീത പഠിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെയും ഗുരുവിന്റെയും കരുണയുണ്ടെങ്കിൽ ഈ മോഹം ഒഴിഞ്ഞാൽ കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ താല്പര്യവും ഉദിക്കും. കൃഷ്ണന്റെ ആജ്ഞയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കുന്നതാണ് കൃഷ്ണാവബോധം. ഭൗതിക പ്രകൃതിയുടെ ബാഹ്യശക്തിയാൽ മോഹിതനായ ബദ്ധജീവൻ സർവജ്ഞനും സർവേശ്വരനുമായ ഭഗവാനാണ് പ്രപഞ്ച സർഗങ്ങൾക്കെല്ലാം ഉടമയെന്ന് അറിയുന്നില്ല. അപ്പൊ എന്താണ്? ഭഗവാന് വിശ്വാസം ഇല്ലാത്ത ആൾക്കാർക്ക് ഭഗവാനാണ് എല്ലാത്തിന്റെ ഉടമ എന്ന് അറിയുന്നില്ല. അതുകൊണ്ടാണ് ഈ വ്യാമോഹത്തിൽ പെടുന്നത് എന്നാണ് പറയുന്നത്. എന്നാൽ ഭഗവാനെ പൂർണ്ണമായി മനസ്സിലാക്കി കഴിഞ്ഞാലോ നമ്മൾക്കറിയാം ഭഗവാൻ പറഞ്ഞതെല്ലാം ശരിയാണെന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഭഗവാന്റെ വാക്കുകളെല്ലാം പൂർണ്ണമായിട്ട് സ്വീകരിച്ചിട്ടാണ് അർജുനൻ എന്ത് പറയുന്നത്?
അങ്ങയുടെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് ഞാൻ തയ്യാറാണ് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ശരിക്കും പറഞ്ഞാൽ ഈ ഭഗവാന്റെ അവതാര ഉദ്ദേശം എന്ന് പറയുന്നത് ജനപ്പെരുപ്പം കുറയ്ക്കണം. ഭൂമിക്ക് ഭാരം കൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഭൂമിദേവിയാണ് റിക്വസ്റ്റ് ചെയ്തത് അവതരിക്കണം എന്ന്. അപ്പൊ മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം എന്താണ്? ഈ രാക്ഷസന്മാരെയൊക്കെ വെച്ചിട്ടുള്ള ഒരുപാടുള്ള ജനപ്പെരുപ്പം അവിടെ ഇല്ലാണ്ടാക്കി കഴിഞ്ഞിട്ട് ഭൂമിദേവിക്ക് ആശ്വാസം കൊടുക്കണം എന്നുള്ളതും കൂടിയാണ് ഈ കൃഷ്ണാവതാര ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പൊ ഇതും ആർക്ക് മനസ്സിലാവും? അർജുനന് ഇപ്പൊ മനസ്സിലായി കഴിഞ്ഞു. ഭഗവാന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞ് ഇവരെയൊക്കെ കൊല്ലുക എന്നുള്ളതാണ്. പറഞ്ഞു അല്ലേ അർജുന 11ാമത്തെ അധ്യായത്തില്, ഇവരെല്ലാം കൊല്ലുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം, അവതാര ഉദ്ദേശം എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് അർജുനൻ ഇപ്പൊ യുദ്ധം ചെയ്യാനായിട്ട് തയ്യാറാവുകയാണ്. സഞ്ജയോ വാച ഇത്യഹം വാസുദേവസ്യ പാർത്ഥസ്യ ച മഹാത്മനഃ സംവാദമിവ അശ്രൗഷം അദ്ഭുതം രോമഹർഷണം. സഞ്ജയൻ പറഞ്ഞു, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്യത്ഭുതകരമായ ആ സന്ദേശം എന്നെ കോൾമയർ കൊള്ളിക്കുന്നു. അപ്പൊ സഞ്ജയനാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഭഗവാനെ നേരിട്ട് കണ്ടു, ആ വിശ്വരൂപം കണ്ടു, ഭഗവാനാണെന്ന് മനസ്സിലായി. അതിനുശേഷം പറയാണ്, അയ്യോ ഇങ്ങനെ ആ മഹാത്മാക്കളായിട്ടുള്ള രണ്ടുപേരും തമ്മിലുള്ള സംഭാഷണം എനിക്ക് ആലോചിക്കും തോറും എന്തൊക്കെയാണ് നടന്നത്, എന്തൊക്കെയാണ് അവർ പറഞ്ഞത് ഇങ്ങനെ ആലോചിക്കും തോറും എന്റെ ദേഹത്തിൽ ഇങ്ങനെ രോമാഞ്ചം വരികയാണ് എന്നാണ്, ഒരു എക്സ്ട്രസി നല്ല ലെവലിലേക്ക് വരികയാണ് എന്ന് പറയുകയാണ് ആര്? സഞ്ജയൻ. അപ്പൊ സഞ്ജയന എന്താണ് പറയുന്നത്? അപ്പൊ സഞ്ജയന് മനസ്സിലായി. കാരണം സഞ്ജയൻ പൂർണ്ണമായിട്ടും അത് ഉൾക്കൊള്ളാൻ സാധിച്ചു എന്നുള്ളതാണ് ഇവിടെ. സഞ്ജയന്റെ അനുഗ്രഹം ആലോചിച്ച് നോക്കൂ. അർജുനൻ സുഹൃത്താണ്, ഭക്തനാണ്, എല്ലാം ഒക്കെ ഉണ്ട്. ഇവിടെ സഞ്ജയൻ ഒരു ശുദ്ധ ഭക്തനായിട്ട് മാറുകയാണ് ചെയ്യുന്നത് അല്ലെ. ആ സഞ്ജയനാണ് ഏറ്റവും കൂടുതൽ അനുഗ്രഹം ലഭിച്ചത്. കാരണം ആ സംഭാഷണം മുഴുവൻ കേൾക്കാനുള്ള ഭാഗ്യം ആർക്കുണ്ടായി? സഞ്ജയനുണ്ടായി. ആ സഞ്ജയൻ അത് ഉൾക്കൊള്ളാനും സാധിച്ചു എന്നുള്ളതാണ്. പക്ഷെ ഇത് എല്ലാം പറഞ്ഞു കൊടുത്ത ധൃതരാഷ്ട്രർക്കോ അത് ഉൾക്കൊള്ളാൻ സാധിച്ചോ? ഇല്ല. വ്യാസപ്രസാദ് ഏതത് ഗുഹ്യമകം പരം യോഗം യോഗേശ്വരാത് കൃഷ്ണ സാക്ഷാത്കരയത് സ്വയം. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന്റെ പരമരഹസ്യമായ ഈ യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാൻ ഇടവന്നു. അപ്പൊ സഞ്ജയൻ പറയാണ്, ആ വ്യാസദേവന്റെ അനുഗ്രഹം കൊണ്ടാണ്, എന്റെ ഗുരുവിന്റെ അനുഗ്രഹം കൊണ്ട്, അതാണ് ഗുരുവിന്റെ മഹത്വം എന്ന് ആലോചിച്ച് നോക്കൂ. ഒരു നല്ല ഗുരുവിനെ നമ്മൾക്ക് ലഭിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് അർഹിക്കാത്തതും കൂടി നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. അപ്പോ എന്താണ് സഞ്ജയൻ പറയാണ്, വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് ഇതെല്ലാം കേൾക്കാനായിട്ട് സാധിച്ചു. രാജൻ സംസ്മൃത്യ സംവാദം ഇമം അദ്ഭുതം കേശവാർജുനയോ പുണ്യം കൃഷ്യാമി ച മുകുർമുഖു. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദപുളകിതനാകുന്നു രാജാവേ. ധൃതരാഷ്ട്രരോട് പറയാണ്, എനിക്കത് ഓരോ സംഭാഷണങ്ങളിലും ആലോചിക്കും തോറും എനിക്ക് സന്തോഷം സഹിക്കാൻ പറ്റില്ല. എനിക്ക് എങ്ങനെയാണ് സന്തോഷം വരുന്നത് എനിക്ക് അറിയണില്ല. കാരണം ഭഗവാന്റെ വാക്കുകളാണ് അല്ലേ. അതുമല്ല ആ ഭഗവാന്റെ വാക്കുകൾ ഇത്രയും കേട്ട് കഴിഞ്ഞപ്പോൾ ആ അശുദ്ധിയൊക്കെ മാറി സഞ്ജയൻ ഒരു ശുദ്ധഭക്തനായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ ആ സഞ്ജയന് പൂർണ്ണമായും ഭഗവാനെ എന്റെ ശരണാഗതി പ്രാപിച്ച ഒരവസ്ഥയിൽ തന്നെയാണ് ഉള്ളത് അല്ലെ. അപ്പൊ ഓരോന്നും അങ്ങനെ ആലോചിച്ച് എനിക്ക് ആനന്ദം സഹിക്കാൻ പറ്റുന്നില്ല, ഞാൻ ആനന്ദപുളകിതനാവുകയാണ് എന്ന് പറയുകയാണ് ആര്? സഞ്ജയൻ. സംസ്മൃത്യ രൂപമത്യത്ഭുതം ഹരേഹേ വിസ്മയോ മേ മഹാൻ രാജൻ കൃഷ്യാമി ച പുനഃ. ഇതിൽ ഈ ശ്ലോകങ്ങൾ നോക്കി കഴിഞ്ഞാൽ ഓരോന്നും റിപ്പീറ്റഡ് ആണ്. എന്നാലോചിക്കൂ, സംസ്മൃത്യ പുനഃ. അതാണ് ആ നമ്മളെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആകുമ്പോൾ നമ്മുടെ അയ്യോ എത്ര നന്നായിരുന്നു എന്നറിയോ, എത്ര നന്നായിരുന്നു എന്നറിയോ, നമ്മൾ അങ്ങനെ റിപ്പീറ്റ് ചെയ്യും അല്ലെ കാര്യങ്ങൾ. അത് ആ എക്സൈറ്റ്മെന്റ് ആണ് കാണിക്കുന്നത് സഞ്ജയന്റെ. അത്രയും എക്സൈറ്റ്മെന്റ് മോഡിലാണ് സഞ്ജയനുള്ളത്. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു, എനിക്ക് സന്തോഷം സഹിക്കാൻ പറ്റണില്ല എന്ന് പറയുകയാണ് സഞ്ജയൻ. എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥാനുർദ്ധരഃ തത്ര ശ്രീർവിജയോ ഭൂതിർ ധ്രുവാനീതിർമതിർമമ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വിലാൾ വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. എങ്ങനെയാണ് കൺക്ലൂഷൻ വരുന്നത് നോക്കൂ. എത്ര യോഗേശ്വര കൃഷ്ണോ. അപ്പൊ സഞ്ജയൻ എന്നിട്ട് ധൃതരാഷ്ട്രരോട് പറയാണ്, എവിടെയാണോ ആ യോഗേശ്വരനായിട്ടുള്ള പരമദിവ്യോധ പുരുഷനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണനുള്ളത്, എവിടെയാണോ വിലാളി വീരനായിട്ടുള്ള അർജുനനുള്ളത്, അവിടെ ഐശ്വര്യവും വിജയമുണ്ട്. അപ്പൊ എന്താണ്? അപ്പൊ യുദ്ധം കഴിഞ്ഞിട്ടില്ല അല്ലെ. ഓക്കെ, ഒരു ഹിന്റ് കിട്ടിയിട്ടുണ്ട്. 11ാമത്തെ അധ്യായത്തില് എല്ലാം മരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എങ്കിൽ കൂടി എന്താണ് സഞ്ജയൻ പറയാണ്, ഈ യുദ്ധത്തില് ജയം എവിടെയാണുള്ളത്? ഭഗവാനും അർജുനും എവിടെയാണോ ഉള്ളത് അവിടെയാണ്. അതുകൊണ്ട് ധൃതരാഷ്ട്രരെ സന്തോഷിക്കേണ്ട, നിങ്ങളുടെ മക്കളൊക്കെ ഈ യുദ്ധത്തില് മരിക്കാൻ പോവുകയാണ് എന്നുള്ളൊരു ഹിന്റ് കൊടുക്കാണ് ആര്? സഞ്ജയൻ. ഇതാണ് എന്റെ അഭിപ്രായം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ.
അപ്പൊ ധൃതരാഷ്ട്രയുടെ ഒരു ചോദ്യത്തോടു കൂടിയിട്ടാണ് ഭഗവത്ഗീത ആരംഭിക്കുന്നത് അല്ലെ. വീരയോദ്ധാക്കളായ ഭീഷ്മര്, ദ്രോണർ, കർണൻ എന്നിവർ സഹായത്തിനായി ഉള്ള തന്റെ മക്കൾക്ക് വിജയം ലഭിക്കുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു. അപ്പൊ ധൃതരാഷ്ട്രൻ എന്താ വിചാരിച്ചിരുന്നത്? ഭീഷ്മരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഭീഷ്മരെ ആർക്ക് തോൽപ്പിക്കാൻ പറ്റില്ല, അപ്പൊ തീർച്ചയായിട്ടും കൗരവർ ജയിക്കും എന്നുള്ളതാണ് വിചാരിച്ചിരുന്നത്. അപ്പൊ ഇവിടെ എന്താണ് സഞ്ജയൻ പറഞ്ഞത്? കൃഷ്ണാർജുനന്മാര് പരമദിവ്യോധമായ കൃഷ്ണനും അർജുനനും ഒരുമിച്ചാണ് ഉള്ളത് അല്ലെ. അപ്പൊ ഒരിക്കലും അവരെ തോൽപ്പിക്കാനായിട്ട് സാധിക്കില്ല, അതുകൊണ്ട് യുദ്ധത്തില് ജയം ലഭിക്കില്ല എന്നുള്ളത് പറയുകയാണ്. യുദ്ധഭൂമിയിൽ വെച്ച് രണ്ട് സുഹൃത്തുക്കൾ തമ്മിലുള്ള സംഭാഷണമാണ് ഭഗവത്ഗീത എന്ന് വിശ്വസിക്കുന്ന അനേകം മന്ദബുദ്ധികളുണ്ട്. അപ്പൊ ഇതിനെ നമ്മൾ എന്താണ്, അപ്പൊ ഇത് അർജുനനും കൃഷ്ണനും തമ്മിലുള്ള ഒരു സംവാദം മാത്രമല്ല. എന്താണ് ശരിക്കും ഭഗവത്ഗീത എന്തിനു വേണ്ടിയിട്ടാണ് പറഞ്ഞത്? നമ്മൾ 4ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു അല്ലെ, ഇമം വിവസ്വതേ യോഗം. അപ്പൊ എന്താണ് ഇതിനു മുമ്പ് ഈ ജ്ഞാനം ഉപദേശിച്ചിരുന്നു, പക്ഷെ അത് നഷ്ടപ്പെട്ടു പോയത് കൊണ്ട് അർജുനൻ ത്രൂ നമ്മൾക്ക് അടുത്ത ജനതയ്ക്ക്, നമ്മളെ പോലുള്ള കലിയുഗത്തിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ അത് അർജുനനോട് പറഞ്ഞത്. അർജുനൻ ഒരു നിമിത്തം മാത്രമാണ്, ഭഗവാന്റെ ഒരു ലീല മാത്രമാണ് ഭഗവാൻ അർജുനന് ഇത്തരം കൺഫ്യൂഷനൊക്കെ വരുന്നത്. ശരിക്കും ശുദ്ധഭക്തനായ അർജുനന് അങ്ങനെ വരേണ്ട ആവശ്യമില്ല അല്ലേ. അപ്പൊ അതുകൊണ്ട് എന്താണ്, പരമസത്യം ഭഗവാൻ കൃഷ്ണൻ മാത്രമാണ് എന്നതാണ് ഭഗവത്ഗീതയുടെ ഭാവം. അപ്പൊ എന്താണ് ഏറ്റവും രഹസ്യമായിട്ടുള്ള ഇതെന്താണ്? തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ സേവനത്തിന് വേണ്ടി കൃഷ്ണന് വേണ്ടി സ്വയം സമർപ്പിക്കുക എന്നുള്ളതാണ് ഭഗവത്ഗീത നമ്മളെ പഠിപ്പിക്കുന്നത്. ഇനി രണ്ടാമത് എന്താ പഠിപ്പിക്കുന്നത്? ഭഗവാൻ പരമസത്യം എന്ന് പറയുന്നത് ഭഗവാൻ കൃഷ്ണൻ മാത്രമാണ്. ഭഗവാൻ കൃഷ്ണന് മേലെ ഒരു സത്യമില്ല എന്നുള്ളതാണ്. കാരണം ഭഗവാനിൽ നിന്നാണ് എല്ലാം വന്നിട്ടുള്ളത്. ഭഗവാനാണ് പരമസത്യം എന്നുള്ളതാണ്. അപ്പൊ അതുപോലെ തന്നെ ഭഗവാന്റെ വ്യക്തിഗത രൂപമാണ് ഏറ്റവും ഉത്കൃഷ്ടമായത് എന്നുള്ളതും കൂടി നമ്മളെ ഈ ഭഗവത്ഗീത പഠിപ്പിക്കുന്നുണ്ട്. ആൻഡ് പിന്നെ നമ്മൾ എന്താ പഠിച്ചത്? നമ്മൾ ജീവാത്മാവാണ്, ആത്മാവാണ്, അത് ശാശ്വതനാണ്. ഒരിക്കലും നമ്മൾ വിചാരിക്കുന്ന പോലെ നശിക്കുന്നതല്ല. നമ്മുടെ ശരീരം മാത്രമാണ് നശിക്കുന്നത്. അപ്പൊ അതിൽ പറഞ്ഞു അല്ലെ, എന്താണ് കർപ്പണ്യ ദോഷം. അപ്പൊ ആരാണ്? അർജുനൻ പറഞ്ഞു, എനിക്ക് വേറെ ഞാൻ അങ്ങേ എന്താണ് ഗുരുവായിട്ട് സ്വീകരിക്കുകയാണ് ഭഗവാനെ. അപ്പം എനിക്ക് പറഞ്ഞു തരൂ, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. പറഞ്ഞപ്പോ ഭഗവാൻ പറഞ്ഞു കൊടുത്തു, എന്താണ്? നമ്മള് ആത്മാവാണ്, ശരീരമല്ല എന്നുള്ളത് 2ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു കൊടുത്തു അല്ലെ. അപ്പൊ അത് പറഞ്ഞു കൊടുത്തപ്പോഴാണ് നമ്മൾക്ക് മനസ്സിലാവുന്നത്? നമ്മളുടെ ഈ ആത്മാവ് ഒരു ശരീരം വിട്ട് വേറെ ശരീരത്തിലേക്ക് പോവുകയാണ് ഉള്ളത്. അതുകൊണ്ട് ഒരിക്കലും മരണത്തിനെ കുറിച്ച് ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്നുള്ളത്. കാരണം നമ്മൾ ഈ അനുഭവിക്കുന്നതെല്ലാം ഈ ശരീരത്തിനുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഈ നശിക്കാനുള്ള ശരീരത്തിനെ പറ്റിയിട്ട് അല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. എന്തിനെ കുറിച്ചിട്ടാണ്? ശാശ്വതനായിട്ടുള്ള ആ ജീവാത്മാവിനെ കുറിച്ചിട്ടാണ്. ആ മറന്നുപോയ ആ ജീവാത്മാവും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചിട്ടാണ്. ആ ഭഗവാനിലേക്ക് എത്തേണ്ടതാണ് നമ്മൾക്ക്. നമ്മുടെ മനുഷ്യ ജീവന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്, ആ ലക്ഷ്യത്തിലേക്ക് എത്തേണ്ട മാർഗം എന്ന് പറയുന്നത് ഭക്തിയോഗമാണ്. ഭഗവാന് ഭക്തി യുദ്ധ സേവനങ്ങൾ ചെയ്യുക. അത് വളരെ ഈസി ആയിട്ട് ഭഗവാൻ പറഞ്ഞു അല്ലെ, മന്മനാഭവ ഭക്തോ, എല്ലാം എന്നിൽ സമർപ്പിച്ചു ചെയ്യൂ, എന്നെ നമസ്കരിക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്റെ അടുത്തെത്താൻ. സർവധർമാൻ പരിത്യജ്യ, എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് എന്നെ ശരണം പ്രാപിക്കൂ, തീർച്ചയായും നിങ്ങളുടെ പാപങ്ങളെല്ലാം പാപങ്ങളിൽ നിന്ന് ഞാൻ നിങ്ങളെ മോചിപ്പിക്കും. ഇതെല്ലാം ഭഗവാൻ നമ്മൾക്ക് പറഞ്ഞു തന്നു അല്ലെ. അപ്പൊ എന്താണ് ഭഗവത്ഗീതയിലെ 5 വിഷയങ്ങൾ എന്തൊക്കെയായിരുന്നു? പരമദിവ്യോത്തമ പുരുഷൻ, ഭൗതിക പ്രകൃതി, ജീവാത്മാവ്, ശാശ്വതമായ കാലം, കർമ്മം എന്നിവയാണ്. ഈ 5ഉം ഭഗവാൻ കൃഷ്ണനെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ എന്താണ്? നിരപേക്ഷ തത്വത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ, അവ്യക്തഗത ബ്രഹ്മം, പരമാത്മാവ്, വേറെയും ഏതെങ്കിലും വിധത്തിൽ അതീന്ദ്രിയമായ ഭഗവത് സത്യത്തെ നിർവചിക്കുന്ന ആശയങ്ങൾ, ഇവയെല്ലാം പരമപുരുഷനെ കുറിച്ചുള്ള ജ്ഞാനത്തിന്റെ പരിധിയിൽപ്പെടും. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിലെല്ലാം വരും. എല്ലാം ഭഗവാനിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഈ ആധ്യാത്മിക ലോകമാകട്ടെ ഭൗതിക ലോകമാകട്ടെ. അപ്പൊ ആ ഭഗവാനെ കുറിച്ച് അറിയുക, ഭഗവാനിൽ എത്താനുള്ള ശ്രമം നടത്തുക എന്നുള്ളതാണ് നമ്മൾക്ക് വേണ്ടത്. ആ ഭഗവാനെ കുറിച്ചുള്ള പരിപൂർണ്ണ ജ്ഞാനം നേടാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പൊ എന്താണ് നമ്മൾക്ക് തടസ്സ ശക്തിയിലാണ് നമ്മളുള്ളത്. നമ്മൾക്ക് ഭഗവാൻ ആ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. ഒന്നിലും ഭൗതിക കാര്യങ്ങൾ മുഴുകി ജീവിക്കാം, അല്ലെങ്കിൽ ഭഗവാനിൽ എത്താൻ ശ്രമിക്കാം. അപ്പൊ ആ സ്വാതന്ത്ര്യം നമ്മൾ എന്തിനു വേണ്ടി ഉപയോഗിക്കണം? ഭഗവാനിലേക്ക് എത്താൻ വേണ്ടി ഉപയോഗിക്കണം. കാരണം അടുത്ത ഒരു മനുഷ്യജന്മം നമുക്ക് എപ്പോഴാണ് ലഭിക്കുക എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. ഒരു മനുഷ്യജന്മം ലഭിച്ചാൽ മാത്രമാണ് ഭക്തിയുത സേവനങ്ങൾ ചെയ്തുകൊണ്ട് ഭഗവാനിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ നമ്മൾക്ക് ഈ ലഭിച്ച ജന്മം, ഈ ജന്മത്തിൽ തന്നെ ഭഗവാനിലേക്ക് എത്താനുള്ള ഒരു ശ്രമമാവട്ടെ ഈ ഭഗവത്ഗീത പഠനം നമ്മളിൽ ഉണ്ടാക്കുന്ന ആ ഒരു എന്താ പറയാ വിചാരം എന്ന് പറയുന്നത്. കാരണം എങ്ങനെയെങ്കിലും നമ്മൾ ഭഗവാനിലെത്തണം, ഇനിയും ഒരു ജന്മം വേണ്ട എന്നുള്ള ദൃഢനിശ്ചയത്തോട് കൂടിയിട്ട് എല്ലാവരും ഭഗവാനിലേക്ക് എത്താൻ വേണ്ടി ശ്രമിക്കണം എന്നുള്ളതാണ് ഈ ഭഗവത്ഗീത യഥാരൂപം നമ്മളെ പഠിപ്പിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശ്ലോകം 72 ഒന്നും കൂടെ പിന്നെ പറഞ്ഞുതരാവോ? 72 എടുക്കട്ടെ കേട്ടോ. കച്ചേത് ദ്രുതം പാർത്ത, അതല്ലേ?
കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടെ കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുള്ള ഭയം, നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അർജുനനെ ആധ്യാത്മിക ഗുരു എന്ന നിലയിലാണ് ഇപ്പൊ കൃഷ്ണൻ എങ്ങനെയാണുള്ളത്? ഭഗവാൻ അർജുനന്റെ സുഹൃത്ത് എന്നുള്ള ലെവലിലല്ല ഭഗവത്ഗീത പറയുന്നത്. എങ്ങനെയാ പറയുന്നത്? ആധ്യാത്മിക ഗുരു എന്നുള്ള ലെവലിലാണ് അല്ലെ? അപ്പൊ എങ്ങനെയാണ് ശരിയായ കാഴ്ചപ്പാടിൽ തന്നെയാണോ അർജുനൻ ഗീതോപദേശം സ്വീകരിച്ചത്? അദ്ദേഹം അതിന്റെ പൊരുൾ ഉൾക്കൊണ്ടുവോ എന്ന് കൃഷ്ണൻ അറിയണം അല്ലെ? നമ്മളിപ്പോ പഠിപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിൽ നിന്ന് പഠിക്കുന്ന ആൾക്ക് നമ്മൾ പറഞ്ഞത് മനസ്സിലായോ എന്നുള്ളത് നമ്മൾക്ക് അറിയണം. അപ്പൊ ഭഗവാൻ അറിയാൻ ആഗ്രഹം ഉണ്ടല്ലോ. അങ്ങനെ ഉണ്ടായിട്ടില്ലെന്നിരിക്കും. ഇനിയിപ്പോ അതല്ല, അപ്പൊ ഭഗവാൻ അത് പറയാണ്. അതുകൊണ്ടാണ് എന്തെന്ന് പറയുന്നത്, അത് ഒരു സെക്ഷൻ, അങ്ങനെ ഒരു ഭാവം അതാണ്. ഇനി അടുത്തത് എന്താ പറയുന്നത്? ഇൻ കേസ് അർജുന അത് പൂർണ്ണമായിട്ട് മനസ്സിലായിട്ടില്ല എന്ന് വിചാരിക്കൂ. അപ്പൊ എന്ത് ചെയ്യും? ഒരു നല്ല ഗുരു ആണെങ്കിൽ എന്താ ചെയ്യാ? വീണ്ടും പറഞ്ഞു കൊടുക്കും. നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, എന്നെ കൊണ്ട് സാധിക്കില്ല എന്നുള്ളതല്ല ഒരു ഉത്തമ ഗുരുവിന്റെ. എത്ര സമയം എടുത്തു കഴിഞ്ഞാലും ആ ശിഷ്യന് മനസ്സിലാവുന്ന വരയ്ക്കും പറഞ്ഞു കൊടുക്കാൻ ഭഗവാൻ തയ്യാറാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നിരിക്കിൽ ഓരോ വിഷയത്തെയും കുറിച്ചോ ഭഗവത്ഗീത മുഴുവനുമോ വീണ്ടും വിവരിച്ചു കൊടുക്കാൻ കൃഷ്ണൻ തയ്യാറാണ്. ഭഗവാൻ തയ്യാറായിരുന്നു ആക്ച്വലി. പക്ഷെ എന്താണ് അർജുനൻ പറഞ്ഞത്? എനിക്ക് എല്ലാം മനസ്സിലായി, എന്റെ വ്യാമോഹങ്ങളെല്ലാം തീർന്നു എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഭഗവാൻ നിർത്തുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ കൃഷ്ണനെ പോലെയുള്ള വിശ്വാസനായ ആധ്യാത്മിക ഗുരുവിൽ നിന്നോ അദ്ദേഹത്തിന്റെ പ്രതിനിധിയിൽ നിന്നോ ഭഗവത്ഗീത ശ്രവിക്കുന്നവന്റെ അജ്ഞാന തമസ് അപ്രത്യക്ഷമാകുന്നത് അയാൾക്ക് അനുഭവപ്പെടും. അതായത് നമ്മൾ യഥാർത്ഥത്തിൽ ഭഗവത്ഗീത പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ആ സംശയങ്ങൾ മാറും. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ മനസ്സ് ശുദ്ധീകരിക്കപ്പെട്ട് എന്താണ് യഥാർത്ഥത്തിൽ ആ ഒരു സന്ദർഭത്തിൽ ചെയ്യേണ്ടത് അല്ലെങ്കിൽ ചെയ്യേണ്ടാത്തത് എന്നുള്ളത് അവർക്ക് മനസ്സിലാവും എന്നാണ് പറയുന്നത്. ഒരു നല്ല ഒരു ശിഷ്യന് ഭഗവത്ഗീത ഒരു കവിയോ നോവലിസ്റ്റോ എഴുതിയ സാധാരണ പുസ്തകമല്ല. അതായത് ഭഗവത്ഗീത ആരാണ് എഴുതിയത്? ഭഗവാൻ സ്വയമാണ് അല്ലെ പറയുന്നത്. ഭഗവാന്റെ വാക്കുകളാണ് വ്യാസദേവർ നമ്മൾക്ക് തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ വാക്കുകളാണ്. ഭഗവാന്റെ വാക്കുകൾക്ക് തെറ്റ് വരാൻ പറ്റുമോ? ഇല്ല. നമ്മൾ ഒരു ഇവിടെ കവിയോ നോവലിസ്റ്റോ അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കവിയോ നോവലിസ്റ്റോ എന്ന് പറയുന്നത് ഒരു ഭൗതിക ലോകത്തിലുള്ള ഒരാളാണ്. അപ്പൊ അയാൾക്ക് മനസ്സിലാക്കിയത് വെച്ചിട്ടാണ് എഴുതുന്നത്. നമ്മളൊക്കെ അറിയാമല്ലേ, ഇപ്പൊ ഇത്ര നാളും പഠിച്ചത് കൊണ്ട് നമ്മളുടെ ഏതും പൂർണ്ണമല്ല, നമ്മുടെ കാഴ്ച പൂർണ്ണമല്ല, കേൾവി പൂർണ്ണമല്ല. അപ്പൊ ഏതും പൂർണ്ണമല്ലാത്ത ഇന്ദ്രിയങ്ങൾ വെച്ച് നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഒരു കവിയോ ഒരു നോവലിസ്റ്റോ എഴുതുന്നത്. അത് നമ്മൾക്ക് പെട്ടെന്ന് ഒരു അട്രാക്ഷൻ തോന്നാം, വാ എങ്ങനെ എഴുതിക്കണേ എന്നൊക്കെ നമ്മൾക്ക് തോന്നാം. പക്ഷെ അതെന്ന് പറയുന്നത് പൂർണ്ണമായി സത്യമാവണമെന്നില്ല. അത് അയാളുടെ എക്സ്പീരിയൻസ് ആണ്. ഇപ്പൊ ഭഗവത്ഗീത വായിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് മനസ്സിലായത് ഓരോ പേജിൽ എഴുതൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെയുള്ള എത്ര പേരുണ്ട്? നമ്മൾ 15 പേരുണ്ട് അല്ലെ? ഈ 15 പേര് 15 തരത്തിലാണ് എഴുതുന്നുണ്ടാവുക. അതെന്തുകൊണ്ടാണ്? ശരിക്കും ഒരേ പുസ്തകം ഒരേ ആളാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നത്, എന്നാൽ അത് നിങ്ങൾ മനസ്സിലാക്കുന്ന വിധം വ്യത്യസ്തമാണ് അല്ലെ? അതെന്തുകൊണ്ടാണ്? നമ്മുടെ ഇന്ദ്രിയങ്ങൾ പൂർണ്ണമല്ല. നമ്മൾ ഓരോരുത്തരും ഏത് ലെവലിലാണോ നമ്മൾക്ക് ഭഗവാനെ കുറിച്ചുള്ള അറിവ് ഏത് ലെവലാണ് നമ്മൾ കഴിഞ്ഞ ജന്മങ്ങളിൽ നിന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്, ആ ലെവലിന് അനുസരിച്ചാണ് നമ്മൾക്ക് അത് അബ്സോർബ് ചെയ്യാൻ പറ്റുക, നമ്മൾക്ക് ഗ്രഹിക്കാനായിട്ട് സാധിക്കുക. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ ഒരു കവിയോ ഇത് വേറൊരാളോ അത് ചെയ്യാൻ നോവലിസ്റ്റോ എഴുതുന്ന നോവലില് അത് പൂർണ്ണമായിട്ടും സത്യമാവണമെന്നില്ല. ചില ആൾക്കാരെ അത് അട്രാക്ട് ചെയ്യാം, ഇല്ല എന്ന് പറയില്ല. പക്ഷെ ഇവിടെ ഭഗവാനാണ് പറഞ്ഞിട്ടുള്ളത്. ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനാണ് പരമസത്യം. പരമസത്യമായ ഭഗവാൻ പറയുന്ന കാര്യങ്ങൾ പരമസത്യങ്ങളായിരിക്കും അല്ലെ? അതാണ് ഇവിടെ പറയുന്നത്. പരമദിവ്യോത്തമ പുരുഷൻ തന്നെ പറഞ്ഞതാണത്. കൃഷ്ണനിൽ നിന്നോ അഥവാ ഭഗവാന്റെ പ്രതി പുരുഷനായ ഒരു യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിൽ നിന്നോ ഈ ഉപദേശങ്ങൾ കേൾക്കാൻ ഭാഗ്യമുണ്ടായവൻ. അപ്പൊ യഥാർത്ഥത്തിൽ അപ്പോ അതുമായിട്ട് ഒരു ഗുരുവാണ്, ആധ്യാത്മിക ഗുരുവാണ് പ്രഭുപാദ എന്ന് പറയുന്നത്. പ്രഭുപാദ പൂർണ്ണമായും അത്രയും ശുദ്ധഭക്തനാണ്. അപ്പൊ ഭഗവാൻ എന്താണോ പറഞ്ഞത് അതേ കാര്യങ്ങളാണ് ഈ ഭാവാർത്ഥത്തിൽ കൂടെ നമ്മൾക്ക് പറഞ്ഞു തരാൻ ശ്രമിക്കുന്നത്. അപ്പൊ അതൊരു യഥാർത്ഥ ഗുരുവിൽ നിന്നോ ഭഗവാനിൽ നേരിട്ടോ ശ്രമിക്കുന്ന ഒരാൾക്ക് പൂർണ്ണ ഭക്തി വരും, യഥാർത്ഥമായിട്ട് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അപ്പൊ നമ്മളുടെ മനസ്സിൽ നിന്നുള്ള സംശയമൊക്കെ നീങ്ങിയിട്ട് നമ്മൾ എന്തുവരും? ഒരു പൂർണ്ണ ഭക്തി വന്നിട്ട് ഭഗവാൻ തന്നെയാണ് എല്ലാം, ഭഗവാനിൽ നിന്നാണ് നമ്മൾ വന്നിട്ടുള്ളത്. ആ പൂർണ്ണ വിശ്വാസം നമ്മൾക്ക് വന്നുകൊണ്ട് ഈ ഭൗതിക ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മാതാജി ഹരേ കൃഷ്ണ. മനസ്സിലായോ? മനസ്സിലായി മാതാജി. ഓക്കെ, ഹരേ കൃഷ്ണ. ഇനി ഇതിന്റെ ഉത്തരങ്ങൾ നമ്മൾ നോക്കണം അല്ലേ? നോക്കാം, ക്വസ്റ്റ്യൻസ് എടുക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. എന്തുകൊണ്ടാണ് അർജുനൻ ഭഗവാനെ കേശി നിഷൂദന ഋഷികേശ എന്ന് സംബോധന ചെയ്തിരിക്കുന്നത്? എന്തുകൊണ്ടാണ് കേശി നിഷൂദന? നമ്മൾ പല തവണ പറഞ്ഞതാണ്. കേശി എന്നുള്ള അസുരനെ അതെന്താ കാരണം? അപ്പൊ കേശി എന്നുള്ള അസുരനെ വധിക്കാന്ന് പറഞ്ഞാൽ ഒരു അസുര സ്വഭാവത്തിനെ നശിപ്പിക്കുക എന്നുള്ളതാണ്.
അപ്പോ നമ്മളുടെ മനസ്സിലുള്ള ആ അസുര സ്വഭാവത്തെയും ആർക്ക് ഭഗവാൻ നീക്കം ചെയ്യാൻ പറ്റും അല്ലെ? അതാണ് എന്റെ മനസ്സിലുള്ള ആ അസുര സ്വഭാവത്തെ നീക്കം ചെയ്യാൻ അങ്ങേക്ക് സാധിക്കും എന്നുള്ള അതുകൊണ്ട് അർജുന്റെ മനസ്സിലെ സംശയങ്ങളാണല്ലോ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ സംശയങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ അസുര സ്വഭാവമാണ്. ശരിക്കും പൂർണ്ണമായി ജ്ഞാനമുള്ള ഒരാൾക്ക് സംശയങ്ങൾ ഉണ്ടാവില്ല അല്ലേ? അപ്പൊ അതുകൊണ്ടാണ് കേശി നിഷൂദന എന്ന് പറയുന്നത്. അതുപോലെ ഋഷികേശ എന്ന് പറയുന്നത് എന്താണ്? അതുപോലെ തന്നെയാണ് എല്ലാ ഇന്ദ്രിയങ്ങളുടെയും നാഥനാണ് ആര്? ഭഗവാൻ. ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് ഭഗവാൻ പറയുന്ന കാര്യങ്ങൾ കറക്റ്റ് ആയിരിക്കും. നമ്മളാണെങ്കിലോ അർജുനെ സംബന്ധിച്ച് അർജുനൻ ഇന്ദ്രിയങ്ങൾക്ക് ഉള്ളിലാണുള്ളത് അല്ലേ? അധീനത്തിലാണുള്ളത്. അപ്പൊ അതുകൊണ്ട് പറയാണ്, അപ്പൊ ഞാൻ ഇന്ദ്രിയത്തിന് അധീനത്തിലുള്ള എനിക്ക് വന്നു കഴിഞ്ഞിട്ട് ഇന്ദ്രിയാതീതനായിട്ടുള്ള അങ്ങ് യഥാർത്ഥത്തിൽ ഉപദേശം തന്നാലും അങ്ങനെയൊക്കെയാണ് എല്ലാം. അത് 3 പ്രകൃതി ഗുണങ്ങൾക്ക് മേലെ പോയാലാണ് യഥാർത്ഥത്തിൽ കാര്യങ്ങൾ ഗ്രഹിക്കാനായിട്ട് സാധിക്കുള്ളൂ അല്ലെ? നമ്മളുടെ ഏത് ഗുണങ്ങൾക്കനുസരിച്ച് ആണോ നമ്മൾക്കുള്ളത് ആ ഗുണങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ കാണുന്നത് എന്നുള്ളത് നമ്മൾ ഈ അദ്ദേഹത്തിന്റെ തുടക്കത്തിൽ മുഴുവൻ പഠിച്ചു അല്ലെ? ഓരോ ഗുണങ്ങളുള്ള ആൾക്കാർ എങ്ങനെയാണ് ഓരോ പ്രവൃത്തികൾ ചെയ്യുന്നത്, അവരുടെ സ്വഭാവം എന്താണ് എന്നുള്ളതൊക്കെ നമ്മൾ പഠിച്ചില്ലേ? അതുകൊണ്ടാണ്. ഇനി കർമ്മ നിർവഹണത്തിനുള്ള 5 ഘടകങ്ങൾ എന്തെല്ലാം? ശരീരം, കർമ്മം ചെയ്യുന്ന ആള്, കരണം, ശരീരം, കർമ്മം ചെയ്യുന്ന ആള്, പിന്നെ അടുത്തതാരാണ്? ഇന്ദ്രിയങ്ങൾ, ഇന്ദ്രിയങ്ങൾ അല്ലെങ്കിൽ കർണങ്ങൾ എന്ന് പറയും. ആ ഇന്ദ്രിയങ്ങള്, പിന്നെ ജ്ഞാനത്തിലുള്ള ഉദ്യമങ്ങൾ, പരമാത്മാവ്. എല്ലാവരും നോട്ട് ചെയ്തു? അത് എല്ലാവർക്കും അറിയോ? ഇത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. കർമ്മ നിർവഹണത്തിനുള്ള 5 ശ്ലോകാണ്. ശ്ലോകം ഞാൻ നോക്കണം മാതാജി, നോക്കിയിട്ട് പറയാം കേട്ടോ. ഒരു മിനിറ്റ്. യജ്ഞം, ദാനം, തപസ്. യജ്ഞം, ദാനം, തപസ് അതിന് മുമ്പല്ലേ വരിക? അത് വേറെയല്ലേ മാതാജി? കർമ്മ നിർവഹണത്തിലുള്ള 5 ഘടകങ്ങൾ എന്ന് പറയുമ്പോൾ അത് വേറെയാണ്. അത് എവിടെയാ, ഏത് ശ്ലോകത്തിലാണെന്ന് ഞാൻ നോട്ട് ചെയ്തിട്ടില്ല കേട്ടോ. മാതാജി അത് ഒന്നുകൂടി പറയോ? പറയാം മാതാജി. ഏറ്റവും ആദ്യത്തെ എന്താണ്? ശരീരം, ജീവാത്മാവ്, ഇന്ദ്രിയങ്ങൾ അല്ലെ? ശ്ലോകം 14. നമ്മൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തുകൊണ്ടാണ് നമ്മൾ പ്രവൃത്തി ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് നമ്മൾ നോർമലി നമ്മൾ വിചാരിക്കുന്നത് ശരീരമാണ് അല്ലേ? അതെ അതെ അതെ. പിന്നെ അതിനെ തീരുമാനിക്കുന്നത് ആരാണ്? ജീവാത്മാവാണ് അല്ലേ? അപ്പൊ ശരീരം, ആത്മാവ് എന്നുള്ളത് വന്നില്ലേ? അത് കണ്ട് എന്തുകൊണ്ടാണ്, ഏത് കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പ്രവൃത്തി ചെയ്യുന്നത് അല്ലേ? അതെ. അപ്പൊ മൂന്നാമത്തെ ഇന്ദ്രിയങ്ങൾ. ഒക്കെ നമ്മൾ കണ്ണോടാണ് കാണാൻ പറ്റുക, ചെവി കൊണ്ടാണ് കേൾക്കാൻ പറ്റുക. അപ്പൊ ഇന്ദ്രിയങ്ങൾ കൊണ്ടാണ്. അപ്പൊ അങ്ങനെ ഓർത്താൽ മതി മാതാജി. ശരീരം, ആത്മാവ്, പിന്നെ അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ, നമ്മൾ പല ശ്രമങ്ങളും നടത്തണം അല്ലെ? ഏത് കാര്യങ്ങൾ കംപ്ലീറ്റ് ആവണമെന്നുണ്ടെങ്കിൽ അതാണ് ഉദ്യമങ്ങൾ എന്ന് പറയുന്നത്. ഇതിന്റെ സാങ്ഷൻ കൊടുക്കുന്നത് ആരാണ്? എന്ത് പ്രവൃത്തി ചെയ്യണമെങ്കിലും ആദ്യം സാങ്ഷൻ വേണം, പരമാത്മാവ്. അതാണ്. അപ്പൊ ഇതാണ് 5 കാര്യങ്ങൾ കേട്ടോ. ഞാൻ ശ്ലോകം നോക്കിയിട്ട് പറയാം. ഇനി അടുത്തത് അനിഷ്ടം, ഇഷ്ടം, മിശ്ര എന്താണെന്ന് ശ്ലോകം 14 ശ്ലോകം 14. ഓക്കെ മാതാജി, താങ്ക് യു മാതാജി. അപ്പൊ 14 കേട്ടോ. അധിഷ്ഠാനം അതാണല്ലേ. ഇനി അടുത്തത് എന്താണ്? അനിഷ്ടം, ഇഷ്ടം, മിശ്ര എന്താണെന്ന് വ്യക്തമാക്കുക. അനിഷ്ടം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇഷ്ടമില്ലാത്തത്. ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണ് അല്ലേ നമ്മൾക്ക്. അതുപോലെ തന്നെ ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മളത് ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങള്. മിശ്രം എന്ന് പറഞ്ഞാൽ രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ളത്. നോക്കട്ടെ, ഞാൻ അതും നോക്കിയിട്ടില്ല. ഞാൻ ശ്ലോകം നോട്ട് ചെയ്യാൻ വിട്ടുപോയി. ഓക്കെ, ഞാൻ ഒന്നും കൂടി നോക്കിയിട്ട് കറക്റ്റ് ചെയ്യാം കേട്ടോ. അത് ഇതാണ് ആക്ച്വലി, അത്രയേ ഉള്ളൂ അതില്. ഒരു ബ്രാഹ്മണന്, ക്ഷത്രിയന്, വൈശ്യർ, ശൂദ്രൻ ഉണ്ടാവേണ്ട ഗുണങ്ങൾ എന്തെല്ലാം? ബ്രാഹ്മണന് ഉണ്ടാവേണ്ട ഗുണങ്ങൾ, ക്ഷത്രിയന് ഉണ്ടാവേണ്ട ഗുണങ്ങൾ. എന്താണ് ബ്രാഹ്മണന്റെ ഗുണങ്ങൾ? എന്താണ്? സത്വപ്രജയാണ് ഉണ്ടാവുക. അവരെ കടമ എന്താണ്? ശാന്തത, ആത്മസംയമനം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം എന്നിവയാണ് ബ്രാഹ്മണരുടെ പ്രവൃത്തിയുടെ ഗുണവിശേഷങ്ങൾ. ഇനി ക്ഷത്രിയന്റെ ശ്ലോക നമ്പർ പറഞ്ഞോളൂ മാതാജി.
43 പരാക്രമം, ബലം, ദൃഢനിശ്ചയം, നൈപുണ്യം, യുദ്ധത്തിൽ ധൈര്യം, ഔദാര്യ, നേതൃത്വം എന്നിവയത്രേ ക്ഷത്രിയരുടെ പ്രവൃത്തികളുടെ സ്വഭാവ ഗുണങ്ങൾ. മറ്റേത് രണ്ടും കൂടി ഒരുമിച്ചാണ് വരിക അല്ലെ? കൃഷി, ഗോരക്ഷ, വ്യാപാരം, പിന്നെ ശൂദ്രരുടേത് അധ്വാനം. ശരിക്കും സ്വാഭാവികമായ കർമ്മങ്ങൾ എത്രേ? ശൂദ്രരുടേത് അധ്വാനവും മറ്റുള്ളവരെ പരിചരിക്കലും ആകുന്നു. ഓക്കെ, അടുത്തത് ഇതും ആ ശ്ലോക നമ്പർ വന്നിട്ട് 43, 44 വരും കേട്ടോ മാതാജി. 42, 42, 43, 44 നോട്ട് ചെയ്തു. ഇനി ശ്ലോകം 63 എന്താണ് പറയുന്നത്? ശ്ലോകം 63 ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തരുന്നത്. ഇനി സമഗ്രമായി ആലോചിച്ച ശേഷം ഇതമെന്ന് തോന്നുന്നതെന്തോ അത് ചെയ്യുക. നിനക്ക് എന്താണ് അവിടെ ഇമ്പോർട്ടന്റ്, ഒരു മിനിറ്റ് മാതാജി, അവിടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് യഥേച്ഛസി തഥാ കുരു. എന്താണോ നിന്റെ ഇച്ഛ അത് ചെയ്യാന്നുള്ളതാണ് അതിന്റെ ആൻസർ ആയിട്ട് വരേണ്ടത് കേട്ടോ. അതായത് അതാണ് അവിടെ ഇമ്പോർട്ടന്റ് ആയിട്ട് പോയിന്റ്. യഥേച്ഛസി തഥാ കുരു. എന്താണോ നിനക്ക് യുക്തം, ഞാൻ എല്ലാം നിനക്ക് പറഞ്ഞു, എല്ലാ ജ്ഞാനവും നിനക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞു, നിനക്ക് യുക്തം എന്ന് തോന്നുന്നത് നീ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അതാണ് അവിടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത്. അതാണ് ആ ഒരു ഗുരുവിന്റെ ഒരു ക്വാളിറ്റിയാണ് അവിടെ കാണിക്കുന്നത്. ഇനി 65-ാമത്തേത്. 65-ാമത്തേത് എന്താണ്? അതാണ് മദ്മനാഭവ മദ്ഭക്തോ അധ്യാജിമാം നമസ്കരു. എല്ലായ്പ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുക, പ്രണമിക്കുക ചെയ്യുക എന്നുള്ളതാണ്. ഇനി എങ്ങനെയുള്ളവർക്ക് ഈ രഹസ്യമായി ഞാൻ ഉപദേശിക്കാൻ പാടില്ല? ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്തവർക്ക്. തപസ്സോ ഭക്തിയോ ഇല്ലാത്തവർക്കും ഭക്തി സേവന കർമ്മത്തിൽ ഏർപ്പെടാത്തവർക്കും എന്നോട് അസൂയുള്ളവർക്കും. 3 കാര്യങ്ങളാണ്. തപസ്സോ ഭക്തിയോ ഇല്ലാത്തവർ, ഭക്തി സേവന കർമ്മത്തിൽ ഏർപ്പെടാത്തവർ, എന്നോട് അസൂയുള്ളവർ. ഇവർക്ക് ഈ രഹസ്യമായ ജ്ഞാനം ഉപദേശിക്കാൻ പാടില്ല എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ആക്ച്വലി വന്നു കഴിഞ്ഞാൽ ഇതോടുകൂടി നിങ്ങളുടെ ഭഗവത്ഗീത ലെവൽ 2 അവസാനിച്ചിരിക്കുകയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങൾക്ക് ലെവൽ 2 ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദി.